ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकं. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण ഹരേ കൃഷ്ണ. ഇന്ന് 18-ാം അധ്യായം ലാസ്റ്റ് ഭാഗമാണ്, അവസാനത്തെ. ഓം നമോ ഭഗവതി വാസുദേവായ. ഇപ്പൊ നമ്മൾ 60 ശ്ലോകം വരെ എടുത്തു. ഇപ്പൊ 61 തൊട്ട് 78 വരെ ശ്ലോകങ്ങളാണ് ഇന്നിപ്പോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭഗവത്ഗീതയുടെ അവസാനത്തെ അധ്യായം 18-ാം അധ്യായം, മോക്ഷ സന്യാസം അല്ലെങ്കിൽ സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ 61-ാം ശ്ലോകം. ഓം നമോ ഭഗവതി വാസുദേവ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എന്താ പറയാ, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കൂടി കൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാ ജീവാത്മാക്കളും എവിടെ ഒരു ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ ഭഗവാൻ 15-ാം അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. ഭഗവാൻ പറഞ്ഞില്ലേ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. നമ്മുടെ ഓർമ്മശക്തി, മറവി, ജ്ഞാനം നമുക്കുള്ളതെല്ലാം എങ്ങനെയാണ്? ഭഗവാൻ നൽകുന്നതാണ് നമുക്ക്. അപ്പോ ഈ ജീവാത്മാവും പരമാത്മാവും ഒരു എന്താ പറയാ, ഒരു ശരീരത്തിൽ കുടികൊള്ളുന്നു. പക്ഷെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ജീവാത്മാവ് എന്താണ്? ശരീരങ്ങൾ മാറുമ്പോൾ ഈ ജീവാത്മാവ് എന്താണ്? ഓരോ ശരീരങ്ങളും ഇങ്ങനെ മാറുമ്പോൾ ആ മുൻജന്മ കർമ്മങ്ങളെയെല്ലാം അത് മറന്നു പോകുന്നു. പക്ഷെ ഭഗവാൻ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്നത് കൊണ്ട് എന്താണ്? ഭഗവാൻ എന്താ പറയാ, നമ്മൾ ഭഗവാനെ വിഭു ആത്മാ എന്ന് പറയും. നമ്മൾ അണു ആത്മാ, ഭഗവാൻ വിഭു ആത്മാ. അപ്പൊ എല്ലാവരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഓരോ ജീവാത്മാവിന്റെയും ആ സർവ കർമ്മങ്ങൾക്കും സാക്ഷിയായി നിലകൊള്ളുകയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എല്ലാ എന്താ പറയുക, ജീവാത്മാക്കളുടെയും ശരീരത്തിൽ ഒരു യന്ത്രം എന്ന പോലെ നമ്മളൊക്കെ എന്താണ്? ഓരോ ജീവാത്മാവ് ഓരോ ശരീരം, അതായത് ഒരു മനുഷ്യന്റെ ശരീരമായാലും ഒരു പക്ഷിയുടെ ആയാലും ഒരു മൃഗത്തിന്റെ ആയാലും നമുക്കൊരു പ്രവർത്തനത്തിനൊരു ശരീരം വേണം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഉള്ളില് പരമാത്മാവുണ്ട്. അപ്പൊ പരമാത്മാ നമുക്ക് നേരത്തെ അറിയാം, ഉപദൃഷ്ട അനുമന്ത, എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാത്തിനും ഒരു പെർമിഷൻ കൊടുക്കാണ്, അനുമതി കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ അൾട്ടിമേറ്റ് സാങ്ഷനർ, നമ്മൾ പറയില്ലേ, പരമമായ നിയന്താവാണ് ഭഗവാൻ. അപ്പൊ എന്താണ്? നിയന്ത്രിക്കുകയാണ്. നമ്മുടെ ജീവാത്മാക്കളുടെ ഓരോ പ്രവൃത്തികളും നിയന്ത്രിക്കപ്പെടുന്നത് എവിടുന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ജീവാത്മാവിന് എന്താ പറയാ, ആ സ്വാതന്ത്ര്യമില്ല, ഉണ്ട്, പക്ഷെ അല്പ സ്വാതന്ത്ര്യം മാത്രമേ ജീവാത്മാവിനുള്ളൂ.
അതുകൊണ്ട് നമുക്ക് 5 കാര്യങ്ങൾ മനസ്സിലായി. ഒരു കർമ്മം നടക്കണമെങ്കിൽ അവിടെ 5 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അതിൽ അൾട്ടിമേറ്റ്, അതായത് പരമമായ ഒരു കാരണം ആരാണ്? പരമാത്മാവാണ്. പരമാത്മാവിന്റെ സാങ്ഷൻ അല്ലെങ്കിൽ പെർമിഷൻ, അനുമതി ഇല്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ജീവാത്മാവ് എന്താണ്? പൂർണ്ണമായി സ്വതന്ത്രനല്ല. താൻ ഭഗവാന് വിധേയനല്ല എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷെ നമ്മൾ എല്ലാവരും ഭഗവാന് വിധേയരാണ്. പിന്നെന്താ? ഭഗവാൻ നമ്മുടെയൊക്കെ ഓരോരുത്തരെയും നിയന്താവാണ്, നിയന്ത്രിക്കുന്നതാണ് ഭഗവാൻ. അതാ പറയുന്നത് ഇവിടെ, ഹൃദയത്തിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ, അതായത് നമുക്കറിയാം ഭൗതിക പ്രകൃതിയാണ് നമുക്ക് ജന്മം നൽകുന്നത്. പക്ഷേ അത് ജന്മം നൽകണമെങ്കിൽ അതിന് കാരണമാകുന്നത് ഭഗവാനാണ്. ബീജം നൽകുന്നത് അഹം ബീജ പ്രദാ പിത, അതായത് ഭഗവാൻ പറയുന്നു ഞാനാണ് അതിന് ബീജം കൊടുക്കുന്നത്, നൽകുന്നത്. അതുകൊണ്ട് ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഓരോ വ്യത്യസ്തമായ രീതിയിലുള്ള ശരീരം കിട്ടുന്നുണ്ട്. ആ ശരീരം എങ്ങനെയുള്ളതാണ്? ഒരു യന്ത്രം എന്ന പോലെ. നമ്മുടെ ശരീരങ്ങളൊക്കെ എന്താണ്? ഒരു യന്ത്രം എന്ന പോലെ. പക്ഷെ യന്ത്രം നടക്കണമെങ്കിൽ അവിടെ എന്തുണ്ടാവണം? അവിടെ ഒരു മെഷീൻ നടക്കുമ്പോൾ ഒരു മെഷീൻ നമുക്കത് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ എഞ്ചിൻ അല്ലെങ്കിൽ മോട്ടർ ഉണ്ടാവണം. അതേപോലെ ഭഗവാൻ നമ്മുടെയൊക്കെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്, യന്ത്രം എന്ന പോലെ നമ്മുടെ യന്ത്രമായ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ എന്താണ്? ആ ജീവാത്മാവിന്റെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ്, നമ്മുടെ ചലനത്തെ, നമ്മുടെ മൂവ്മെന്റ്സ് എന്ന് പറയില്ലേ, നമ്മുടെ ഓരോ ജീവാത്മാവും ഈ ഓരോ യന്ത്രമാകുന്ന ശരീരത്തിൽ കുടികൊള്ളുന്നുണ്ട്. പക്ഷെ ആ ഓരോ യന്ത്രത്തിൽ കുടികൊള്ളുന്ന ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവ് ചലിക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കണം? ഭഗവാൻ ഉണ്ടായിരിക്കണം. അത് പരമാത്മാവാണ് നമ്മളെല്ലാം ചലിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാനാകുന്നു. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാളും വേഗത്തിൽ പോകുന്നു. അപ്പൊ കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏതു തരക്കാരാണെന്ന് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിനു മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. അപ്പോ അതിവേഗമായി സഞ്ചരിക്കുന്ന ഒരു കാറുണ്ട്, കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാറുണ്ട്. അപ്പൊ 2 തരം കാറുണ്ട്. ഒന്ന് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ഒന്ന് വളരെ കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ അതിന്റെ ഉള്ളിൽ രണ്ടുപേരും ഡ്രൈവേഴ്സ് ഇരിക്കുമ്പോ ആ ഡ്രൈവേഴ്സിന്റെ മുകളിലല്ല അത് നിശ്ചയിക്കപ്പെടുന്നത്. എങ്ങനെയാണ് അദ്ദേഹം ഓടിക്കുന്നത്, അതല്ല. കാരണം ഏത് ശരീരം, അതായത് ഒരു യന്ത്രമാണോ, ആ യന്ത്രത്തിന്റെ ഗുണം അനുസരിച്ച് അവിടെ ആ വണ്ടികൾ ഓടുന്നു. അതാണ് പറയുന്നത് ഇവിടെ. അതല്ലാതെ ഏത് തരക്കാരാണ് ഡ്രൈവർമാർ, അതായത് കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാരെന്ന് പ്രശ്നമല്ല. കാരണം ഒന്ന് വേഗം കുറഞ്ഞതും ഒന്ന് വേഗം കൂടുതലുള്ള വണ്ടിയാണ്. അപ്പൊ അതിൽ ഡ്രൈവർ ആരിയ്ക്കുന്നു എന്നതല്ല പ്രശ്നം, അത് ആർ ഓടിക്കുന്നു എന്നതല്ല പ്രശ്നം. കാരണം വണ്ടിയുടെ നിർമ്മാണം അങ്ങനെയാണ്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഈ ഭൗതിക പ്രകൃതി ശരീരം നൽകുന്നു. പക്ഷെ എങ്ങനെ നൽകുന്നു? പ്രേരണ മൂലം. ആരുടെ പ്രേരണ? ഭഗവാന്റെ, പരമാത്മാവിന്റെ പ്രേരണ മൂലമാണ് ഭൗതിക പ്രകൃതി നമുക്ക് ഓരോ രീതിയിലുള്ള ശരീരം നൽകുന്നത്. ആ എന്താ പറയാ ഈ നമ്മുടെ ആ ജന്മാന്തര തൃഷ്ണയ്ക്ക് അനുസരിച്ചാണ്. അതായത് ഇപ്പോ ഒരു വ്യക്തിക്ക് ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ ശരീരം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷിയുടെ ശരീരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കിട്ടുന്നത്? അത് ഭൗതിക പ്രകൃതി നൽകുന്നുണ്ട്. എങ്ങനെ? പരമാത്മാവിന്റെ പ്രേരണ മൂലം. കാരണം പരമാത്മാവാണ് എല്ലാവരുടെ ഹൃദയത്തിലും സാക്ഷിയായി നിൽക്കുന്നത്. അപ്പൊ ഓരോ ജീവാത്മാവ് എന്താണ് ആഗ്രഹിച്ചിരുന്നത്, എന്താണ് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, എന്താണ് അതിന്റെ ഇച്ഛ ഉണ്ടായിരുന്നത്, അത് മരണസമയത്ത് അതിന്റെ തൃഷ്ണ എന്തായിരുന്നു, അതായത് ആഗ്രഹം. തൃഷ്ണ എന്ന് പറഞ്ഞാൽ അതിന്റെ ആഗ്രഹം. അപ്പൊ ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണ, ഓരോ ജന്മങ്ങൾ കൈകൊള്ളുമ്പോഴും അതിന്റെ എന്തായിരുന്നു? ആഗ്രഹം. അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ഇതിന്റെ ഉദ്ദേശ്യം. ഇപ്പോ നമുക്കറിയാം, ഭരത രാജാവ് മരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ആഗ്രഹം മുഴുവനും ആ മാൻകുട്ടിയോടായിരുന്നു. അതായത് അതിനെ ആര് സംരക്ഷിക്കും, അതിനെ എങ്ങനെ ആര് പരിപാലിക്കും, ഇങ്ങനെയുള്ള ആ തൃഷ്ണയായിരുന്നു ഭരത മഹാരാജാവ് മരിക്കുന്ന സമയത്ത്. അപ്പൊ അതനുസരിച്ചുള്ള ഒരു ശരീരം അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ ഭൗതിക പ്രകൃതി ഉണ്ടാക്കി കൊടുത്തു, നൽകി. ഏതിന്റെ? മാനിന്റെ ശരീരം. അതെങ്ങനെയാണ്? അതിന്റെ ഉള്ളിൽ ആരുണ്ടായിരുന്നു? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഇച്ഛ മനസ്സിലാക്കി ആ ജീവാത്മാവ് മരണസമയത്ത് എന്താണോ ഇച്ഛിച്ചത്, എന്താണോ ആഗ്രഹിച്ചത്, അതനുസരിച്ച് ഒരു ശരീരം ഭൗതിക പ്രകൃതി ആ ജീവാത്മാവിന് അടുത്ത ശരീരം നൽകി. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? ഭഗവാൻ. കാരണം അതുകൊണ്ടാ ഭഗവാൻ പറയുന്നേ, യന്ത്രാരൂഢാനി മായയ. ഭഗവാൻ നമ്മുടെ ശരീരമാകുന്ന ആ യന്ത്രത്തിൽ ഭഗവാൻ ഇരുന്നു കൊണ്ട് അതിനെ ചലിപ്പിക്കുകയാണ്. ഈ ശരീരം ചലിക്കണമെങ്കിൽ അവിടുന്ന് ഭഗവാൻ വിചാരിക്കണം, ഭഗവാൻ ഉള്ളിലിരുന്ന് ഭഗവാൻ ചലിപ്പിക്കുന്നതാണ്, അല്ലാതെ നമ്മൾ സ്വതന്ത്രരല്ല എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത
തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മസമർപ്പണം ചെയ്ത് അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കുക. എങ്ങനെയാണ് ശാശ്വതമായ പരമപദം പ്രാപിക്കുക? അത് ഭഗവാൻ പറയാണ്. ആ പരമപുരുഷന്, അതായത് ഭഗവാന്, കൃഷ്ണന് ആത്മസമർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പരമപദം കിട്ടും, പരമമായ ഒരു ശാന്തി കിട്ടും. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? നമ്മള് രാജാവാണ്. ഒറീസ രാജ്യത്തില് ജഗന്നാഥ് പുരി എന്ന ഒരു സ്ഥലമുണ്ട്. ആ ജഗന്നാഥ് പുരി അതൊരു ക്ഷേത്രമാണ്, ധാമമാണ് ഭഗവാന്റെ. അപ്പൊ ആ ജഗന്നാഥ് പുരിയിലെ വിഗ്രഹമാണ് ഈ നമ്മൾ കാണുന്നത്. ജഗന്നാഥ് സ്വാമിയാണ്. ആ ജഗന്നാഥ സ്വാമിയാണ്, ആരാധനാ ദൈവമാണ് അവിടുത്തെ ജഗന്നാഥ് പുരി ക്ഷേത്രത്തിലെ വിഗ്രഹമാണിത്. അപ്പൊ ഇത് അവിടെ എല്ലാ വർഷവും ഉത്സവം നടക്കും. അപ്പൊ എല്ലാ വർഷവും ഉത്സവം നടക്കുമ്പോൾ അവിടെ എന്താണ് ഒരു രീതി എന്ന് പറഞ്ഞ സിസ്റ്റം എന്ന് പറഞ്ഞാല്, അവിടുത്തെ രാജകുടുംബത്തിൽ ജനിച്ച ആൾക്കാരാണ് അവിടെ ആ പ്രൊസഷൻ, അതായത് ആ ഒരു എന്താ പറയാ, ഭഗവാന്റെ രഥയാത്ര നടക്കുന്ന ആ വഴി മുഴുവനും അതായത് രാജവീഥി എന്ന് പറയും, ആ വഴി മുഴുവനും അടിച്ചു വരുന്നത് ആരാണ്? അടിച്ചുവാരി വൃത്തിയാക്കുന്നത് ആ രാജകുടുംബത്തിലെ ജനിച്ച ആൾക്കാരാണ്. അപ്പോ ഇത് പ്രതാപരുദ്ര മഹാരാജാവാണ്. പക്ഷെ സ്വയം ആ രഥയാത്ര വരുന്നതിന് മുമ്പായിട്ട് ആ രാജവീഥിയെ അടിച്ചുവാരി വൃത്തിയാക്കുകയാണ്. എന്താ കാര്യം? അത് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് യദ് ആചരതി ശ്രേഷ്ഠ തത്തത് ദേവേതരോ ജനാഹ, അതായത് ശ്രേഷ്ഠരായ ആൾക്കാർ എന്തൊക്കെ ചെയ്യുമോ അത് തന്നെയാണ് അനുയായികൾ അല്ലെങ്കിൽ മറ്റുള്ളവര് അനുസരിക്കുക. നമ്മൾ പറയില്ലേ, യഥാരാജ തഥാ പ്രജാഹ. അപ്പൊ രാജാവ് എന്താണോ ചെയ്യുന്നത്, രാജാവിനെ ഒരു മാതൃകയായി കണക്കാക്കിക്കൊണ്ട് രാജാവ് എന്താണോ ചെയ്യുന്നത് അതനുസരിക്കുന്നവരായിരിക്കും ആ രാജ്യത്തിലെ പ്രജകൾ. അപ്പോൾ രാജാവ് കാണിച്ചു കൊടുക്കാനാണ്. എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? അതായത് നമ്മൾ ഭൗതികമായിട്ട് എത്ര വലിയ ആളായാലും ശരി, നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ശരി, ഇപ്പൊ രാജാവിന് എന്തിന്റെ കുറവാണ്? രാജാവിന് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ എത്ര ഭൗതികമായിട്ട് എന്തെല്ലാം നേട്ടങ്ങളും നമ്മൾ നേടിയാലും, എത്ര ഒരു വലിയ സ്ഥാനത്ത് നമ്മൾ ഇരുന്നാലും, പക്ഷേ നമ്മൾ എന്താണ്? ഭഗവാന്റെ നിത്യ ദാസരാണെന്ന് ഈ രാജാവ് കാണിച്ചു കൊടുക്കാണ്. നമ്മുടെ ആ ജോലി എന്താണ്? നമ്മുടെ മൂല സ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. അതായത് ജീവേര സ്വരൂപഹൈ കൃഷ്ണേര നിത്യദാസ, അതായത് ഒരു ജീവാത്മാവിന്റെ മൂലമായി, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാം. മമൈവാംശോ ജീവലോകെ, ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മുടെയൊക്കെ ജോലി എന്താണ്? ഭഗവാന് നിത്യ സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പൊ അത് രാജാവ് കാണിച്ചു കൊടുക്കാണ്. നമ്മൾ എത്ര വലിയ പൊസിഷനിലിരുന്നാലും നമ്മുടെ ആ ഒരു മൂലസ്വരൂപം നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മളത് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ്? പരമപദ പ്രാപ്തി കിട്ടുള്ളൂ. ഭഗവാന് ആത്മസമർപ്പണം ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു പരമമായ ശാന്തി നേടാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ കാണിച്ചു തരാണ്. നമ്മുടെ ഈ രാജാവ് കാണിച്ചു തരാണ്. അങ്ങനെയാണ് ഇത് പറയുന്നത്. 63 ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ്. കാരണം ഈ ശ്ലോകത്തിലാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഭഗവാൻ പറയുന്നത്? ഇത്രയും ഉപദേശങ്ങൾ നൽകി ഭഗവാൻ ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. അപ്പൊ ഇത്രയും കാലമായിട്ടല്ലേ നമ്മൾ കേട്ടു. അപ്പൊ ഓരോ അധ്യായങ്ങളിലും നമ്മൾ മനസ്സിലാക്കി ഭഗവാൻ എന്തെല്ലാം രീതിയിലുള്ള ജ്ഞാനമാണ് അർജുനന് നൽകിയതെന്ന് നമ്മൾ കേട്ടു. ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഉപദേശങ്ങളും എല്ലാം ഭഗവാൻ അർജുനന് നൽകി. അപ്പോ ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം എന്താ പറയുന്നേ? അത് വിമൃശൈ തദശേഷേണ എന്ന് പറഞ്ഞ സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്ത് തോന്നുന്നുവോ അത് ചെയ്യുക. എന്താ പറയുന്നേ? നിനക്ക് എന്ത് ശരി തോന്നുന്നു അല്ലെങ്കിൽ നിനക്ക് എന്ത് ഹിതം എന്ന് തോന്നുന്നു അത് ചെയ്യുക എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോ യഥേച്ഛസി തഥാ കുരു, അതിന്റെ അർത്ഥം എന്താണ്? എന്ത് ഹിതമെന്ന് തോന്നുന്നു അത് നീ ചെയ്യുക. അതിപ്പോ ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. യഥേച്ഛസി തഥാ കുരു എന്ന് പറഞ്ഞാല് ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള എന്താണ് നമുക്കുള്ള ആ അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ല എന്ന് ധ്വനിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു വാക്ക്, അതായത് യഥേച്ഛസി തഥാ കുരു, ഭഗവാൻ ഓർഡർ കൊടുക്കല്ല. ഭഗവാൻ അർജുനനോട് ആജ്ഞാപിക്കുന്നില്ല ഇവിടെ, നീ ഇത് ചെയ്യണം, നീ ഇത് തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും ഭഗവാൻ ആജ്ഞാപിക്കുന്നില്ല ഭഗവാൻ. ഇവിടെ എന്താ പറയുന്നത്? യഥേച്ഛസി തഥാ കുരു, നിനക്ക് എന്ത് ഹിതം തോന്നുന്നു അത് ചെയ്യുക. അപ്പോ എന്താണ് ഇത് നമുക്ക് അർത്ഥമാക്കാൻ പറ്റുന്നതിൽ? ജീവാത്മാവിനെ നമ്മൾ പറയാറുണ്ട് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എങ്ങനെയുള്ള സ്വാതന്ത്ര്യം? അല്പ സ്വാതന്ത്ര്യമുണ്ട് ഭഗവാന്റെ അംശമായതുകൊണ്ട്. അപ്പൊ ആ അല്പ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടകേറില്ല, അതായത് ഇടപെടില്ല എന്നുള്ളതിന് ധ്വനിപ്പിക്കുകയാണ്. അപ്പോൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ ആ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ല എന്ന് ധ്വനിപ്പിക്കുകയാണ് യഥേച്ഛസി തഥാ കുരു.
സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ്. അപ്പൊ നമുക്കറിയാം അർജുനന്റെ ക്വാളിറ്റീസ് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭക്തനായിരുന്നു, ശിഷ്യനാണ്, ഭഗവാന്റെ ഭക്തനും ശിഷ്യനും മിത്രനുമാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ പറയണ, നീ എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തായതുകൊണ്ട് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭഗവാന്റെ മനസ്സിലാവണം, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് നല്ലതുപോലെ മനസ്സിലാവണമെങ്കിൽ ഈ യോഗ്യതകളൊക്കെ നമുക്കും വേണം. അതായത് ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാന്റെ ശിഷ്യനാകണം, മിത്രനായിരിക്കണം നമ്മൾ. അപ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ ഇനിയും ഞാൻ പറഞ്ഞു തരാം, അതിനെക്കുറിച്ച് കേൾക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. മന്മനാഭവ മദ്ഭക്ത മധ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്കെന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഈ ശ്ലോകം വേറൊരു സ്ഥലത്തും കൂടി വന്നിട്ടുണ്ട്. എവിടെയാണ്? ഈ 4 കാര്യങ്ങൾ ഭഗവാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ്? ഏത് അധ്യായത്തിലാ പറഞ്ഞിട്ടുള്ളത്? ഭക്തിയോഗത്തില്. ഏത് അധ്യായമാണ്? എന്താ പേര്? ഏത് അധ്യായത്തിലാണ് വന്നിട്ടുള്ളത്? എത്രാമത്തെ അധ്യായം? എപ്പോഴും എന്നെ ഓർക്കുക. എന്നെ 8അല്ല 9. 9-ാം അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തില്. അപ്പോ 9-ാം അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അന്നും പറഞ്ഞിരുന്നു, അതായത് ഭഗവാൻ റിപ്പീറ്റ് ചെയ്യാണ്, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഭഗവാൻ ആവർത്തിക്കുമ്പോൾ അതിന് അത്രയേറെ മഹത്വമുണ്ട്. അപ്പൊ എന്താ അവിടെയും പറഞ്ഞത്? ഇത് തന്നെ, മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഹ എന്ന് ആ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ വീണ്ടും ഇവിടെ പറയുന്നുണ്ട്, മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. അപ്പൊ 4 കാര്യങ്ങൾ വീണ്ടും ഇവിടെ ഭഗവാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ അന്തസ്സത്ത. നമ്മൾ പറയുന്നില്ല, ഭഗവത്ഗീതയുടെ അന്തസ്സത്ത എന്താണ്? ഈ കാര്യങ്ങൾ ഭഗവാന് നമ്മൾ ഇത് ചെയ്തിരിക്കണം. അതായത് എന്താ? മന്മന, ഭഗവാനെ ഓർക്കുക, മദ്ഭക്ത, ഭഗവാന്റെ ഭക്തനാവുക, മധ്യാജി, ഭഗവാനെ ആരാധിക്കുക, മാമേ, പിന്നെന്താണ്? നമസ്കുരു, ഭഗവാനെ പ്രണമിക്കുക. 4 കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ ഇത് 2 പ്രാവശ്യം ആവർത്തിച്ച ശ്ലോകമാണ്. തികച്ചും കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ്? ഭഗവാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം നവവിധ ഭക്തി, അതിലെ സ്മരണമുണ്ട്. സ്മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ എപ്പോഴും ഓർക്കുക. നമ്മൾ എന്താണോ ഭഗവാനെ കുറിച്ച് കേട്ടതിനെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും ഓർത്തുകൊണ്ട് നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്താണ്? നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ആ കാര്യത്തിൽ നമ്മൾ ആരെ ഓർക്കുന്നത്? ഭഗവാനെ ഓർക്കുകയാണ്. അപ്പോൾ തികച്ചും കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാകണം, എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അതാണ് അകർമ്മ. അകർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന് നല്ലതും ചീത്തയുമായ ആ ഗുണദോഷങ്ങളൊന്നും നമുക്ക് വരാൻ പാടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ, അതായത് ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ ചെയ്താൽ അത് കാമ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്താൽ അത് പ്രേമ. കാരണം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, അവനാണ് നമ്മുടെ നിയന്താവ്. അപ്പൊ അവന് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായി ഒരു ധ്യാനി ആകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭക്തനാകണം എന്ന് പറഞ്ഞാല് 24 മണിക്കൂറും ഇരുന്ന് നമുക്ക് ഭഗവാനെ കുറിച്ച് ധ്യാനിക്കണം എന്നല്ല ഭഗവാൻ പറയുന്നത്. നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ആ ഒരു സന്തോഷം, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറയുന്നത്. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന രീതിയിൽ നമുക്ക് എങ്ങനെയാണ്? നമ്മളിപ്പോ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ 24 മണിക്കൂർ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ചിട്ടപ്പെടുത്തണം. അതാ പറയുന്നത്, നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. നമ്മുടെ ജീവിതം എങ്ങനെയാണ് 24 മണിക്കൂർ നമ്മൾ ചിലവഴിക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? അപ്പൊ നമ്മുടെ ആ ഒരു ദിവസം മുഴുവനും നമുക്ക് ഭഗവാന് കൊടുക്കാൻ പറ്റും. ചില കർമ്മങ്ങൾ നമ്മൾ കർമ്മങ്ങൾ നിത്യേന ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. എന്താ പറയാ, നമ്മൾ ചെയ്യേണ്ട സ്വധർമ്മം, സനാതന ധർമ്മം എല്ലാം ചെയ്തുകൊണ്ട് പോവുക. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഓർമ്മയിൽ, നമ്മുടെ സ്മരണയിൽ ആരുണ്ടായിരിക്കണം? ഭഗവാൻ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഭഗവാനോട് ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇത് മെമ്മറൈസ് ചെയ്താലും നല്ലതാ, നമ്മൾ കണ്ഠസ്ഥമാക്കുന്നത് വളരെ നല്ലതാ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഇവിടെ എന്താ പറയുന്നത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക. ഞാൻ നിന്നെ സകല
പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ധർമ്മങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കും, എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ ശരണം പ്രാപിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. ഭയപ്പെടേണ്ട. ഇങ്ങനെ ഒരു ധൈര്യം നമുക്ക് ആരാ നൽകുന്നത്? അല്ലെ? അതാണ് അപ്പൊ ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ അഭ്യുദയകാംക്ഷിയാണ്. 5:29 ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ശാന്തി മന്ത്രം, അല്ലെ? ആ ശാന്തി മന്ത്രം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഭൗതിക ക്ലേശങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. ഇവിടെ എന്താ പറയുന്നത്? സർവ്വധർമ്മങ്ങളെയും ത്യജിക്കാൻ. അപ്പൊ ഈ സർവ്വധർമ്മങ്ങളെ ത്യജിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഭഗവാൻ നേരത്തെ ഒരുപാട് ഉപദേശങ്ങൾ നൽകി, അല്ലെ? എങ്ങനെ എന്താ പറയാ നമ്മുടെ ആ ഒരു വർണ്ണാശ്രമ പദ്ധതിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. പിന്നെ എന്താ പറയാ സന്യാസ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ ഉപദേശിച്ചു. ആത്മനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ ചെയ്യണം, മനോനിയന്ത്രണത്തെ കുറിച്ച് പറഞ്ഞു ഭഗവാൻ. പിന്നെന്താണ് ഭഗവാൻ വർണ്ണാശ്രമ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. പരമാത്മാ ജ്ഞാനം നൽകി, ബ്രഹ്മജ്ഞാനം നൽകി, നമുക്ക് പരബ്രഹ്മത്തെ കുറിച്ച് പറഞ്ഞു ഭഗവാൻ. ഇങ്ങനെ പല പല കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാൻ അർജുനോട്, ഇപ്പൊ ഞാൻ നിനക്ക് ഇതുവരെ ഉപദേശിച്ചതെല്ലാം നീ ത്യാഗം ചെയ്ത് ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഇനിയിപ്പൊ അതെല്ലാം നീ ആലോചിച്ച് എന്താ ഞാൻ ഇത് ചെയ്യണോ, ഞാൻ അത് ചെയ്യണോ, ഇങ്ങനെയൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ ഇത്രയും നേരത്തെ ഞാൻ നിനക്ക് എന്തെല്ലാം പറഞ്ഞു, ആ സർവ്വധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. പൂർണ്ണമായി ശരണം എന്ന് പറഞ്ഞാല് എങ്ങനെയാണ്? ആ ശരണാഗതി അങ്ങനെ ആയിരിക്കണം. ആ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞില്ലേ, അനുകൂലസ്യ സങ്കല്പ പ്രതികൂലസ്യ വർജനം. അങ്ങനെ അതായത് ഭഗവാൻ ഇഷ്ടമുള്ളത് മാത്രം ചെയ്യുക, ഭഗവാൻ ഇഷ്ടമല്ലാത്തത് അതിനെ നമ്മൾ ത്യാഗം ചെയ്യുന്നത്. അതൊക്കെയാണ് ആ ശരണാഗതി എന്ന് പറയുമ്പോൾ. പിന്നെ എപ്പോഴും ഭഗവാൻ എന്നെ രക്ഷിക്കാൻ ഉണ്ടാകും എന്നുള്ള ആ പ്രതീക്ഷ, ആ ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ആ ശരണാഗതിയുടെ ലക്ഷണങ്ങൾ. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഇതുവരെ ഞാൻ ഉപദേശിച്ച ആ സർവ്വധർമ്മങ്ങളെയും ത്യാഗം ചെയ്ത് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അപ്പൊ ഭഗവാൻ പറയണേ, നീ എന്തെല്ലാം പാപം ചെയ്തിട്ടുണ്ടോ, ഇനിയിപ്പോ എല്ലാം ചെയ്തു പോയത്, നമുക്ക് ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഭഗവാൻ പറഞ്ഞില്ലേ, നേരത്തെ 9-ാം അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, ക്ഷിപ്രം ഭവതി ധർമാത്മാ. എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ കാൽക്കൽ വീണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്, അപ്പൊ ഉടനടി എന്താ പറയാ, ധർമാത്മാ ക്ഷിപ്രം ഭവതി അപ്പി ചേത്സു ദുരാചാരോ ഭജന്തേ മാം അനന്യഭാഗ്. അതായത് എത്ര പാപകർമ്മങ്ങൾ, അത്ര ഹീനകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതായത് നമ്മുടെ പാസ്റ്റ്, നമ്മുടെ ഭൂതകാലത്ത് നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഏത് നിമിഷമാണോ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ മുഴുകിയിരിക്കുന്നത്, ആ നിമിഷം കൊണ്ട് എന്താണ് ഭഗവാൻ പറയുന്നത്, അദ്ദേഹത്തെ നമ്മൾ സാധുവായി കണക്കാക്കണം. ക്ഷിപ്രം ഭവതി ധർമാത്മാ. ഉടനടി അദ്ദേഹം എന്താകും? ധർമാത്മാവായിട്ട് മാറും. അതായത് കാരണം എന്താണ്? ഭഗവാൻ നമ്മളെ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ സാധുവായി തീരും. കാരണം നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ, ഭഗവാനാണ് നമുക്ക് മാപ്പ് നൽകേണ്ട ആളും. കാരണം ഭഗവാനാണ് എല്ലാത്തിലും സാക്ഷ്യം വഹിക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾക്ക്. അപ്പൊ ഭഗവാൻ തന്നെയാണ് നമുക്ക് മാപ്പ് നൽകേണ്ടത്. അപ്പൊ ഭഗവാൻ പറയുന്നു, പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് നിന്റെ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. ഇത്രയും ഒരു ഉറച്ച ആശ്വാസം നമുക്ക് ആരാധന, ഇത്രയും ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്, നിനക്ക് എന്നെ വിശ്വസിച്ച് എന്നെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. അപ്പൊ അതിഗോപ്യമായ, അതായത് അതീവ രഹസ്യമായിട്ടുള്ള സീക്രട്ട് എന്ന് പറയില്ലേ, ആ രഹസ്യമായ കാര്യം എന്താണ്? ഭഗവാൻ കൃഷ്ണന് വേണ്ടി നമ്മൾ സേവനം അനുഷ്ഠിക്കുന്നത് പൂർണ്ണബോധത്തോടെ. അതായത് ഭഗവാനാണ് എൻ്റെ എല്ലാം, സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ്. ഭഗവാൻ അല്ലാതെ എനിക്ക് വേറെ ഒരു രക്ഷയുമില്ല. അന്യഥാ ശരണം നാസ്തി. ഭഗവാൻ മാത്രമാണ് എനിക്ക് ഒരു രക്ഷ. ആ രക്ഷിഷ്യതി ഇതി വിശ്വാസം. ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ശരണം പ്രാപിക്കുന്നതാണ് നമ്മുടെ അതീവ രഹസ്യമായ ഒരു ജ്ഞാനം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. അപ്പൊ ഭഗവത്ഗീതയുടെ കാതൽ എന്താന്ന് പറഞ്ഞാല്, പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെയാണ് ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. എന്താണ്? പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. പിന്നെ മാ ശുചഹ എന്ന് പറയുന്നുണ്ട്. മാ ശുചഹ എന്ന് പറഞ്ഞാൽ പദപ്രയോഗം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട. മാ ശുച എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട, അപ്പൊ ശങ്കിക്കേണ്ട, അതായത് സംശയം വേണ്ട. കാരണം നമുക്ക് സംശയം വന്ന എന്താണ്? ഭഗവാൻ പറയുന്നുണ്ട്, സംശയാത്മാ വിനശ്യതി. അതായത് സംശയിക്കുന്ന ആത്മാവിന് ഒരിക്കലും അതായത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. സംശയിക്കുന്ന ആത്മാവ് വിനശ്യതി, നശിക്കും. സംശയം പാടില്ല. അപ്പൊ സംശയങ്ങൾ അസുരന്മാരെ പോലെയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അത് ഒരു ഗുരുവിന്റെ സഹായത്തിൽ നമ്മൾ എന്താണ്, അത് ആ സംശയങ്ങളെല്ലാം നമ്മൾ നീക്കം ചെയ്യണം. അല്ലെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് ആധ്യാത്മികമായി പുരോഗതിക്കാൻ അത് അനുവദിക്കില്ല. അപ്പോ ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട, വിഷമം വിചാരിച്ച് ഇരിക്കേണ്ട. അപ്പോ എന്തെല്ലാം ധ്വനിപ്പിക്കുന്നു ആ വാക്കുകൾ? എന്താ? മാ ശുചഹ, ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട. ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്.
പറയുന്നത്. എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് ഇപ്പൊ നേരത്തെ ഭഗവാൻ എന്തെല്ലാം ഉപദേശിച്ചോ അതെല്ലാം നീ മറന്നേക്ക്, അതല്ലെങ്കിൽ അതെല്ലാം നീ ത്യാഗം ചെയ്യേ. കാരണം എന്തുകൊണ്ടോ പറയുന്നത് ഭഗവാൻ, പക്ഷെ ഒരു കാര്യം ആഗ്രഹിക്കുന്നു, അതായത് കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകും. ഇപ്പൊ പലരും വിചാരിക്കൂലേ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പൊ വെറുതെയാണ് ആ മനസ്താപം. അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുക? അതായത് നമുക്കറിയാം എന്താ പറയാ, തപശ്ചര്യ എന്ന് പറയുമ്പോ എന്താണ്? കായ വാച മനസ്സ്, അതായത് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മുടെ ആ ഒരു വാക്കുകൾ കൊണ്ടും നമ്മൾ തപശ്ചര്യ അനുഷ്ഠിക്കണം. ഭഗവാനെ പൂർണ്ണമായി നമ്മൾ സമർപ്പിക്കണം നമ്മളെ തന്നെ. അതാണ് പറയുന്നത് ഭഗവാൻ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. മാഷുചഹ, ഇനിയിപ്പോ നമ്മൾ എന്തൊക്കെയൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഭഗവാൻ നോക്കിക്കോളും. ഭഗവാൻ പറഞ്ഞേ അതൊക്കെ ഞാൻ എന്താ പറയാ, അതിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കാം. ഇതിലും കൂടുതൽ നമുക്ക് ഇനി ആരാണ് ആശ്വാസം നൽകുന്നത്? അത് ഭഗവാൻ മാത്രം. ഇപ്പൊ ഒരു കുഞ്ഞ്, നമുക്കറിയാം അച്ഛന്മാരൊക്കെ കുട്ടികളെ കളിപ്പിക്കുമ്പോ എങ്ങനെയാണ് അവര് കുഞ്ഞുങ്ങളെ ഇങ്ങനെ മുകളിലേക്ക് എറിയും അല്ലെ? മുകളിലേക്ക് എറിഞ്ഞ് പിന്നെ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കും. പക്ഷെ ഇങ്ങനെ മുകളിലേക്ക് എറിയുമ്പോൾ ആ കുഞ്ഞ് എവിടെയാണ്? കാറ്റത്താണ് അല്ലെ? പക്ഷെ എന്നിരുന്നാൽ ആ കുട്ടി എന്താണ്, ആ കുഞ്ഞിന് ഒരു തരത്തിലും പേടിയുണ്ടായിരിക്കില്ല. അതായത് അപ്പൊ ഒരു സപ്പോർട്ട് ഇല്ലാതാണ് കുഞ്ഞിനെ നമ്മളിങ്ങനെ മുകളിലേക്ക് എറിയും, അത് താഴെ വരുന്നവരെ കാറ്റിലാണ് കുഞ്ഞ്. പക്ഷെ അപ്പൊ എന്താണ്, ആ കുട്ടി വിചാരിക്കോ, ആ കുട്ടിയുടെ മുഖത്ത് കാണുമ്പോൾ നമുക്ക് എന്താണ് സന്തോഷം ഉണ്ടായിരിക്കും. കാരണം എന്താണ്, താഴെ കൈ പിടിച്ചു നിൽക്കുന്നത് ആരാണ്? കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആരാണ്? അച്ഛനാണ്. അപ്പൊ അത്രയും വിശ്വാസമാണ് ആ കുഞ്ഞിന് അല്ലെ, അച്ഛൻ തിരികെ എന്നെ പിടിക്കും എന്നുള്ളത്. ആ സേഫ്റ്റി, എന്താ പറയാ, നിശ്ചിന്തമായ കുഞ്ഞ് തിരികെ അച്ഛന്റെ കയ്യിലേക്ക് തന്നെ വരും. അതേപോലെ അങ്ങനെയാണ് നമ്മൾ എന്താണ് ജീവിതത്തിലെ ദുഃഖം വരുമ്പോഴും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ പിടിക്കുന്ന ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ നമ്മളെ, അതുകൊണ്ടാണ് ആ ഒരു അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ അച്ഛനമ്മമാര് മക്കൾക്ക് നൽകുന്ന ആ ഒരു സുരക്ഷിതത്വം അതുപോലും നമുക്ക് താൽക്കാലികമാണ് കൊടുക്കാൻ പറ്റും. പക്ഷെ ഭഗവാന്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ ശാശ്വതമായതാണ്. ഭഗവാൻ ആ വാക്ക് പറയാണ്, മാഷുച്ച, പേടിക്കേണ്ട, ഞാനുണ്ട്. കാരണം ഭഗവാൻ ആരാണ്? നമ്മുടെ പിതാവാണ്. നമ്മുടെ എല്ലാവരുടെയും അച്ഛനും അമ്മയും എല്ലാവരും പരിപാലകനും എല്ലാം ആരാണ്? ഭഗവാനാണ്. നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും എല്ലാം ഭഗവാനാണ്. അപ്പൊ നമ്മൾ ആ വാക്കുകൾ, ഭഗവാന്റെ ആ വാക്കുകളെ നമ്മൾ വിശ്വസിക്കണം. ഇതം തേന തപസ്കായ ന ഭക്തായ കദാചന ന ച ശുശ്രൂഷവേ വാച്യം ന ച മാം യോഭ്യസൂയതി. തപസ് എന്താ പറയാ, തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഇവിടെ, ആർക്കൊക്കെയാണ് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല? ഭഗവാൻ പറയുന്നുണ്ട് കുറച്ചു പേർക്ക് ഈ ജ്ഞാനം കൊടുക്കാൻ പാടില്ല. ആർക്കാണ് അത്? ഭഗവാൻ പറയുന്നു, തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്ക്. തപസ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു തപശ്ചര്യ എങ്ങനെയാണ്? കായ വാച മനസ്സ് നമ്മൾ പറഞ്ഞു, മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് വാക്കുകൊണ്ടും ആ തപശ്ചര്യ അനുഷ്ഠിക്കുക, അത് നമ്മൾ ചെയ്യണം. ഭഗവാൻ പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്. സാത്വിക തപസ് എന്താ, താമസിക തപസ് എന്താ, രാജസിക തപസ്സൊക്കെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു നേരത്തെ. അപ്പൊ തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്ക്, ഭഗവാന്റെ കാര്യത്തിൽ ഭക്തി ഇല്ലാത്ത ആൾക്കാർക്ക്, ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്ക്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ എന്താണ്? വെറും വാക്കല്ല, അത് കർമ്മമാണ്. അവിടെ ഭക്തി എന്ന് പറയുമ്പോൾ സേവനം ഉണ്ടായിരിക്കണം. അതാണ് നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, സ്മരണം, ഇതൊക്കെ ഉണ്ടായിരിക്കണം അവിടെ. അതാണ് ഭക്തി. അപ്പൊ ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്ക്. കാരണം അസൂയ ഇല്ലെങ്കിൽ മാത്രമാണ് ഒരു യോഗ്യത നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. ഈ അസൂയയാണ് നമുക്ക് ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. കാരണം ഭഗവാന്റെ ആ സുപ്രീമസി നമ്മൾ പറയില്ലേ, ആ പരമോന്നത ആ ഒരു സ്വഭാവത്തെ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാർ അസൂയാലുകളാണ്. ഭഗവാൻ അല്ലേ 4 രീതിയിലുള്ള ആൾക്കാർ എന്റെ അടുത്തേക്ക് വരുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അവർ വരില്ല, അവർ കാരണം അസൂയാലുകളാണ് ഭഗവാന്റെ ആ സുപ്രീമസിയിൽ. അപ്പൊ ഭഗവാന്റെ ആ പരമോന്നത ഭാവത്തിൽ അവർക്ക് അസൂയാണ്. അപ്പൊ എന്താ പറയുന്നത്, എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല. അപ്പൊ എന്താ പറയുന്നത്, തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും പിന്നെന്താണ്, ഭഗവാനോട് അസൂയുള്ളവർക്ക് ഈ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിഞ്ഞുകൂടാ. അപ്പൊ ഉണ്ടാക്കുക അതെന്താണ്, സാധ്യമല്ല തന്നെ. ഇപ്പൊ അവർക്ക് അറിവുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാൻ പോയാലും കൂടെ എന്താണ്, അവര് സമ്മതിക്കില്ല. അപ്പൊ ഇത് സാധ്യമല്ല, അസാധ്യമായിട്ടുള്ള കാര്യമാണ് അവർക്ക്. കാരണം അവർക്ക് എന്താണ്, ഭഗവാന്റെ കാര്യത്തിൽ അവിശ്വാസം, കൃഷ്ണനെ കുറിച്ച് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. അതായത് നമ്മൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ പുസ്തകം ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ പുസ്തകം ഞാൻ തന്നെ പഠിച്ചു ഞാൻ അതിനെ മനസ്സിലാക്കിക്കോളാം എന്നും പറഞ്ഞ് എനിക്ക് തോന്നുന്ന രീതിയിൽ അതിനെ ഞാൻ വ്യാഖ്യാനിക്കുമ്പോൾ അതെന്താണ്, അതൊരു അപരാധമാണ്. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ ഒന്നുകിൽ ഭഗവാൻ നേരിട്ട് ഭഗവാനിൽ നിന്നോ
അല്ലെങ്കിൽ ഭഗവാന്റെ വിശ്വാസ്യനായ ഒരു ഗുരുവിലൂടെ, ആ ഗുരു എവിടെ വന്നിരിക്കണം, ഗുരു പരമ്പരയിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം. അപ്പൊ ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ആ യാഥാർത്ഥ്യ ജ്ഞാനം അറിയാൻ പാടുള്ളതുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭഗവത്ഗീതയെ സംശയദൃഷ്ട്യ, നമ്മുടെ ഊഹാപോഹങ്ങൾ അനുസരിച്ച് നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ വ്യാഖ്യാനം ചെയ്യും. അപ്പൊ ആ ഭഗവത്ഗീത അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് എന്താണ്, അതൊക്കെ അപരാധമായി തീരും. അപ്പൊ ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത് എന്നാണ് പറയുന്നത്. യ ഇമം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ആരാണോ ഏതൊരുവനാണോ ഭഗവാന്റെ ഈ പരമസത്യമായ ജ്ഞാനത്തെ ഭക്തന്മാർക്ക്, കാരണം നേരത്തെ ഭഗവാൻ പറഞ്ഞു അഭക്തന്മാർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, കാരണം അവർക്ക് തപസ് അനുഷ്ഠിക്കില്ല, ഒരു ഭഗവാനിലെ ഭക്തി ഉണ്ടായിരിക്കില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ കാര്യം പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, പരമരഹസ്യമായ ഈ ജ്ഞാനം എന്റെ ഭക്തർക്ക് ആരാണോ ഭഗവാനെ ഇഷ്ടമുണ്ടാവും, പക്ഷെ ഭഗവാനെ കുറിച്ച് അറിവുണ്ടായിരിക്കില്ല. ഭഗവാനോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരിക്കും, ഭഗവാനോട് ഭക്തി ഉണ്ടായിരിക്കും, പക്ഷെ എന്താണ് ഭഗവത്ഗീത പറയുന്നത്, ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്ത് പറയുന്നു എന്നുള്ള അറിവുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, അതാണ് ഭഗവാന്റെ ഭക്തന്മാര്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ അവൻ എന്താ കിട്ടുക, അവന് പ്രയോജനം എന്താണ് ഭഗവാൻ കൊടുക്കുന്നത്, ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. ആരാണോ ഈ ഭഗവാന്റെ ഈ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് അവർക്ക് ഭക്തിയുടെ സേവനം, ഭഗവാന്റെ ആ സേവനത്തിനുള്ള ഭഗവാൻ അവസരം കൊടുക്കുകയാണ്. അത് സുനിശ്ചിതമാണ്, ഉറപ്പുള്ള കാര്യമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് ഭഗവാന്റെ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് ഭഗവാന്റെ കാര്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് തന്നെയായാലും പേടിക്കാനില്ല, അവർക്ക് ഭക്തിയുടെ സേവനം ഉറപ്പാണ്, അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനും പറ്റുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിവുണ്ടാകുക, അത് നമുക്ക് നേരത്തെ മനസ്സിലാക്കിയ കാര്യം തന്നെ, സെയിം റിപ്പീറ്റ് ആവണം. ഇനിയിപ്പോ അടുത്ത ശ്ലോകം. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ പവിതാനാ ച മേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭക്തനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റാരും ഇല്ല. എങ്ങനെയുള്ള ഭക്തൻ, അതായത് ആരാണോ കൃഷ്ണന്റെ അതീവ രഹസ്യമായ ഈ കാര്യങ്ങളൊക്കെ, അതായത് ഭഗവത്ഗീതയിലുള്ള ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, അങ്ങനെയുള്ള ഒരാളെ പോലെ എനിക്ക് ലോകത്തിൽ പ്രിയമായിട്ട് മറ്റൊരാളില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. ഭഗവാൻ അത്രയും ഉറപ്പായിട്ട് പറയണം, ആരാണോ ഭഗവാന്റെ ഭക്തിയുത ഈ ഭഗവത്ഗീത ജ്ഞാനം, അതീവ രഹസ്യമായ ഈ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ഒരാളെ എനിക്ക് വളരെയധികം പ്രിയമാണ്. അങ്ങനെ പ്രിയപ്പെട്ട ആള് എനിക്ക് ഇനി വേറെ ആരും ഇല്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ നമുക്ക് അറിയാം പ്രഭുപാദ് 60-70 വയസ്സിലാണ് പ്രഭുപാദ് എന്താ ചെയ്തേ, എന്താ പറയാ, അമേരിക്കൻ നാടുകളിലേക്കൊക്കെ പോയി ഭഗവാന്റെ ഭക്തി സേവനത്തെക്കുറിച്ചും ഭഗവാന്റെ ഭഗവത്ഗീതയെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രചരിപ്പിച്ചും അങ്ങനെ ഇന്ന് ലോകമെമ്പാടും ഇസ്കോൻ മന്ദിരങ്ങളുണ്ട്, അല്ലെ, ഇഷ്ടം പോലെ അമ്പലങ്ങളുണ്ട്. അപ്പൊ എന്താണ് ചെയ്തത്, ആ വയസ്സിലും ഭഗവാന് വേണ്ടി മാത്രം ഭഗവാന്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് ഒരു മാത്രം ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്, ഗുരുവിന്റെ ആജ്ഞ പാലിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം 70 വയസ്സിലും പോയി ഇതെല്ലാം ചെയ്തത്. എന്തിനായിരുന്നു, എന്താ പറയുക, ലാശം, അല്ലെങ്കിൽ സ്വാർത്ഥമായിട്ടുള്ള ഒരു ഉദ്ദേശം കൊണ്ടോ സ്വന്തമായിട്ട് എന്തെങ്കിലും സാധിച്ചെടുക്കണോ, ഏതൊരു ദുരുദ്ദേശം കൂടി ഇല്ലാതെ എന്താണ് ചെയ്തത്, എല്ലാവരിലേക്കും ഭഗവാന്റെ ഈ ജ്ഞാനം, അതീവ രഹസ്യമായ ഈ ജ്ഞാനം എത്തിച്ചു കൊടുക്കണം എന്നൊറ്റ ഒരു ദൗത്യം എടുത്തുകൊണ്ടാണ് പ്രഭുപാദ് എല്ലാവരിലേക്കും പോയതും മറ്റുള്ള നാടുകളിലേക്കൊക്കെ യാത്രയായതും. ഇന്നിപ്പോ ഒരുപാട് ഈ ഇസ്കോന്റെ ഒരു ഉദ്ദേശം തന്നെ എന്താണ്, എല്ലാവരിലേക്കും ഭഗവാന്റെ ജ്ഞാനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം ഭഗവാൻ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നവനേക്കാൾ കൂടുതൽ എനിക്ക് ആരും തന്നെ ഇഷ്ടമില്ല, അതായത് മറ്റൊരാളില്ല, അത്രയും പ്രിയപ്പെട്ടവനാണ് എനിക്ക് എന്റെ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നവൻ. അപ്പൊ നമുക്കിപ്പോ ഈ ജ്ഞാനം കിട്ടുന്നുണ്ടല്ലേ, ഭഗവത്ഗീതയുടെ ഈ ജ്ഞാനമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് വെക്കരുത്, നമ്മൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണം. എങ്ങനെയാണോ നമ്മൾ ഈ വഴിയിലേക്ക് വന്നത്, അപ്പൊ അതേപോലെ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഈ ജ്ഞാനം എത്തിച്ചു കൊടുത്ത് അവരെയും ഈ വഴിയിലേക്ക് കൊണ്ടുവരണം. കാരണം ഇത് അതീവ രഹസ്യമായ ജ്ഞാനമാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അധ്യേഷ്യത്തെ ച ഇമം ധർമ്മം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമതി മേ മതിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്,
അതായത് നമുക്ക് ഭഗവാനെ ഇപ്പൊ എങ്ങനെയാണ്, നമുക്ക് 4 രീതിയിൽ ഭഗവാനെ നമുക്ക് ആരാധിക്കാൻ പറ്റും. അതായത് അർത്ഥ, പ്രാണ, ദിയ, വാച എന്ന് പറയും. എന്താണ് പ്രാണ, അർത്ഥ, ദിയ, വാച. പ്രാണ എന്ന് പറഞ്ഞപ്പോ നമുക്ക് പ്രാണൻ കൊടുത്ത് നമുക്ക് ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ എങ്ങനെയാണ്, ഇപ്പൊ നമുക്കറിയാം പ്രഹ്ലാദ് മഹാരാജാവായാലും ആ അസുരകുലത്തിൽ ജനിച്ചു. പ്രഹ്ലാദ് മഹാരാജാവ് അസുരകുലത്തിൽ ജനിച്ചു. സ്വന്തം അച്ഛൻ എതിർത്തു അല്ലെ, ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ അച്ഛന്റെ യാതൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, സഹായം ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഭക്തിയുത സേവനം നിർത്തിയില്ല. അപ്പൊ പ്രാണന് വരെ, അതായത് ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ സ്വന്തം അച്ഛനായ ഹിരണ്യകശിപു എന്ത് ചെയ്തു, ആ ഭഗവാന്റെ ഭക്തനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു അല്ലെ, പലപ്പോഴും ശ്രമിച്ചു. പക്ഷെ എങ്കിലും ഭഗവാൻ കാത്തു രക്ഷിച്ചു ആരെ, ഭക്തനെ. അപ്പൊ പ്രാണൻ കൊടുക്കാൻ വരെ ഭക്തന്മാര് തയ്യാറാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, അപ്പൊ അതാ പറയുന്നത്, ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നവർ എങ്ങനെയാണ്, ഭഗവാനെ ബുദ്ധി കൊണ്ടാണ് ഭഗവാനെ സേവനം അനുഷ്ഠിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞു പ്രാണ, അർത്ഥ, ദിയ, വാച. അപ്പൊ പ്രാണം നൽകിയിട്ട്, അല്ലെങ്കിൽ അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത്. നമുക്ക് ഭഗവാൻ ഇപ്പൊ സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. അതായത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട്, വൈഷ്ണവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ആ ധനസഹായം ചെയ്യുമ്പോൾ അതെന്താണ്, അതും ഭക്തിയാണ്. കാര്യം എന്തെന്നാൽ അവരെന്താണ് ആ സമ്പത്ത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിരിക്കും, ഭഗവാന്റെ ഭക്തന്മാർക്ക് അന്നദാനം നൽകാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്, അത് അമ്പലം പണിയാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ എന്താണ്, നമ്മളും ഭഗവാന്റെ സേവനം തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ദിയ എന്ന് പറഞ്ഞ ബുദ്ധിശക്തി, നമ്മുടെ ദിയ എന്ന് പറഞ്ഞ ബുദ്ധി കൊണ്ട്, നമുക്കുള്ള ആ ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര ലൗകിക സാഹിത്യം വായിച്ചാലും അത് ഭഗവാന്റെ സേവനമല്ല. പക്ഷേ നമ്മുടെ ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നു, ഭഗവത്ഗീത കേൾക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ്, അത് ഒരു ഭഗവാന്റെ സേവനം തന്നെയാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നെ വാച എന്ന് പറഞ്ഞ ശബ്ദം കൊണ്ട്. അപ്പൊ നമ്മൾ ശ്ലോകങ്ങളെല്ലാം ഭഗവാന്റെ പറയുന്നു, ഭഗവാന്റെ ആ ശ്ലോകങ്ങളെല്ലാം നമ്മൾ പഠിച്ചു, ഭഗവത്ഗീതയിൽ എന്തെല്ലാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മൾ വീണ്ടും ഉരുവിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഇപ്പൊ നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ അതാ ഭഗവാനെ പ്രാണ, അർത്ഥ, ദിയ, വാച നമുക്ക് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കാൻ പറ്റും. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്, ആരാണോ നമ്മൾ തമ്മിൽ നടത്തുന്ന, അതായത് അർജുനനും ശ്രീകൃഷ്ണനും തമ്മിൽ നടന്ന ഈ പാവനമായ, അതീവ രഹസ്യമായ, പാവനമാണ്, പവിത്രമായ, ദിവ്യമായ ഈ സംഭാഷണം പഠിച്ചു അറിഞ്ഞിട്ട്, ആരാണോ പഠിച്ചു മനസ്സിലാക്കി, അത് ഗുരു ഉണ്ടായിരിക്കണം, നമ്മുടെ ഒരു ഗുരുവിന്റെ ത്രൂ ആണ്, അല്ലാതെ നമുക്ക് സ്വന്തം പഠിക്കല്ല, നമ്മൾ ഒരു വിശ്വാസിനെ ഒരു ഗുരുവിലൂടെ പഠിച്ചു മനസ്സിലാക്കി ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള വ്യക്തി, ഭഗവത്ഗീതയെ പഠിച്ച് മനസ്സിലാക്കുന്ന ആ വ്യക്തി എന്താ ചെയ്യുന്നത്, ഭഗവാനെ ആരാധിക്കുകയാണ് ബുദ്ധി കൊണ്ട് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. ശ്രദ്ധാവാൻ അനുസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിക്കുന്നവർ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ആ ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ എന്താ സംഭവിക്കുക, ഭഗവാൻ പറയുന്നു അസൂയ തീണ്ടാതെ, അതാണ് ഒരു ക്വാളിറ്റി. അസൂയാലു അല്ലാതെ, അതാണ് അർജുനൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. എന്തുകൊണ്ടാണ്, അർജുനൻ അസൂയാലു അല്ല. അപ്പൊ അസൂയ ഇല്ലാത്ത വിശ്വാസത്തോടുകൂടി, ഭഗവാനിലെ പൂർണ്ണമായി വിശ്വാസം, ഭഗവാന്റെ വാക്കുകളെ വിശ്വസിക്കുക, അല്ലാതെ ഭഗവാന്റെ വാക്കിൽ നമ്മൾ സംശയാലുവാകാതെ, സംശയിക്കാതെ, സംശയദൃഷ്ടി കൊണ്ട് നമ്മൾ അത് കാണാതെ പൂർണ്ണ വിശ്വാസത്തോടെ ഇത് ശ്രദ്ധിക്കുന്നവർ എന്താണ്, പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ആരാണോ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം അർപ്പിച്ച് ഭഗവാന്റെ ഭക്തിത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് അസൂയാലുവാകാതെ പ്രവർത്തിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്ക് എന്ത് സംഭവിക്കും, പാപപ്രതികരണങ്ങളിൽ നിന്ന് അദ്ദേഹം മുക്തനാകും. എന്നിട്ട് എന്താ സംഭവിക്കുക, പുണ്യാത്മാക്കൾ വാഴുന്ന, നമുക്കറിയാം ഉപരി ലോകങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ആ ലോകങ്ങളിലേക്ക് എത്തുന്നു. ആരാണോ ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ അസൂയ കൂടാതെ വിശ്വാസത്തോടു കൂടി ചെയ്യുന്നത്, അവർക്ക് ഇതൊക്കെ സംഭവിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. കച്ചിദ്ദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസാ കച്ചിത് ജ്ഞാന സമ്മോഹം പ്രനഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ ഈ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഇപ്പൊ ഭഗവാൻ ചോദിക്കാണ്, ഇത്രയ്ക്ക് ഭഗവാൻ ഉപദേശങ്ങൾ നൽകിയല്ലേ, എല്ലാ ഉപദേശങ്ങളും കൊടുത്തു, ഇപ്പൊ ഈ കുറെ കാര്യങ്ങൾ കൂടി ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ ഇപ്പൊ അർജുനോട് ചോദിക്കാണ്, നിന്റെ വ്യാമോഹം തീർന്നില്ലേ, നീങ്ങിയില്ലേ? അതായത് അർജുനൻ എന്താണ് വ്യാമോഹം ഉണ്ടായിരുന്നത്, അർജുനൻ എന്തായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ, നമുക്കറിയാം 5 കാര്യങ്ങളായിരുന്നു, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? മൃദുല ഹൃദയത്വം, പാപം, എന്താണ്,
ബന്ധുജനങ്ങൾ ബന്ധുജനങ്ങളോടുള്ള ആദരവ്. അതല്ല, ഭൗതിക സുഖം. ഭൗതിക സുഖം. പിന്നെ പിന്നെ കുടുംബ പാരമ്പര്യം കുടുംബ നഷ്ടപ്പെട്ടു പോകും. പാരമ്പര്യം. പിന്നെ അവസാനത്തെ തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ് ഇത് തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പൊ ഇതൊക്കെയായിരുന്നു അല്ലെ അതായത് മൃദുല ഹൃദയത്വം ഉണ്ടായിരുന്നു, സുഖാനുഭവം, അതായത് ചോദിച്ചില്ലേ എനിക്ക് എന്ത് കിട്ടും, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് എന്ത് സുഖം കിട്ടാനാന്ന് ചോദിച്ചു. മൂന്നാമത്തേത് പറഞ്ഞു പാപം, ഞാൻ ഇവരെ കൊന്നാൽ എനിക്ക് പാപമാണ് ഫലം എന്ന് പറഞ്ഞു. നാലാമത്തേത് പറഞ്ഞു കുടുംബ പാരമ്പര്യം, ആണുങ്ങളും യുദ്ധത്തിലെല്ലാം പുരുഷന്മാരെല്ലാം മരിച്ചു കഴിഞ്ഞാല് കുടുംബം നോക്കാൻ ആരുണ്ടാവും, കുടുംബ പാരമ്പര്യം എല്ലാം നഷ്ടപ്പെട്ടു പോകും, വർണ്ണസങ്കര വേണ്ടാത്ത ആ ഒരു സന്തതികൾ ഉണ്ടാകും എന്നെല്ലാം പറഞ്ഞ് എന്ത് ചെയ്തു, അതൊരു റീസൺ പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ എന്താണ്, തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു അർജുനൻ. അങ്ങനെ വില്ലും ശരങ്ങളൊക്കെ താഴേക്ക് വെച്ച് ഇരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഭഗവാൻ ഇപ്പോ ഇത്രയൊക്കെ ഉപദേശങ്ങൾ നൽകിയത്. എന്നിട്ടിപ്പോ ഭഗവാൻ ചോദിക്കുകയാണ്, കുന്തിപുത്ര ഇപ്പൊ എന്തായി, നീ ഇതെല്ലാം ശ്രദ്ധയോട് കേട്ടില്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ നീ കേട്ടില്ലേ, ഇപ്പൊ അജ്ഞാനത്തിൽ നിന്നുളവായ ഈ വ്യാമോഹം എന്ന് പറഞ്ഞ എന്താണ്, നമുക്കറിയാം മിഥ്യാബോധം, അതായത് വ്യാമോഹം എന്ന് പറഞ്ഞാൽ മിഥ്യാബോധം. മിഥ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ബോധം. ശരിയായ ബോധം എന്താണ്, നമ്മൾ ഈ ശരീരമല്ല ആത്മാവെന്ന്, നമ്മുടെ സ്വഭാവം എന്താണ്, സ്വരൂപം ഭഗവാനെ സേവനം അനുഷ്ഠിക്കുക, അതാണ് ശരിയായ ബോധം. പക്ഷെ മിഥ്യബോധം എന്താണ്, ആ തെറ്റായ ബോധം എന്താണ്, ഞാൻ ഈ കാണുന്ന ശരീരമാണ്, മുന്നിൽ കാണുന്നവരൊക്കെ എന്റെ ബന്ധുമിത്രാദികളാണ്. അതല്ലേ അർജുനൻ ചിന്തിച്ചേ. ശത്രുഭാഗത്ത് നിന്ന ആൾക്കാരെ കണ്ടപ്പോൾ അർജുനൻ എന്താ ചിന്തിച്ചേ, ഇതെന്റെ മുത്തശ്ശന്റെ സ്ഥാനത്തുള്ളവർ, ഇതെന്റെ ഗുരു സ്ഥാനത്തുള്ളവർ, ഇതെന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്തുള്ളവർ, ഇങ്ങനെയൊക്കെ അർജുനൻ ചിന്തിച്ചു. അതൊക്കെ മിഥ്യാബോധമാണ്. അതായത് അവരൊരു ആത്മാവ് എന്നുള്ള ജ്ഞാനം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചിന്തിക്കില്ല നമ്മൾ. പക്ഷെ ഇതൊക്കെ ചിന്തിച്ച് അർജുനൻ. അപ്പൊ ഭഗവാൻ പറയുന്നു മിഥ്യാബോധം, അതായത് മിഥ്യാബോധം കൊണ്ടുണ്ടാവുന്ന ആ വ്യാമോഹം. അപ്പൊ അജ്ഞാനത്തിൽ നിന്നാണ് ഇത് വരുന്നത്. നമുക്ക് ശരിക്കുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാല്, ശരിക്കുള്ള ജ്ഞാനം എന്താണ്, നമ്മൾ ആത്മാവാണ്, നമ്മൾ ഭഗവാന്റെ നിത്യസേവകരാണ് എന്നുള്ള ആ ബോധം നമുക്കുണ്ടെങ്കിൽ നമുക്കത് അജ്ഞാനമാണ്. പക്ഷെ അജ്ഞാനം ഉണ്ടെങ്കിലേ വ്യാമോഹം ഉണ്ടാവുള്ളൂ, ജ്ഞാനം ഉണ്ടെങ്കിൽ വ്യാമോഹം ഉണ്ടാവില്ല. അപ്പോ അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ തീർന്നില്ലേ എന്ന്, നീങ്ങിയില്ലേ എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവത്ഗീത അലൗകികമായിട്ടുള്ള പുസ്തകമാണ്. അപൗരുഷേയ എന്ന് പറഞ്ഞാൽ ആരും മനുഷ്യനെ കൊണ്ട് എഴുതാൻ പറ്റാത്തതാണിത്. ഭഗവത്ഗീത ആരാണ്, മനുഷ്യൻ എഴുതിയതല്ല, ഭഗവാൻ സ്വയം. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ മുഖപദ്മത്തിൽ നിന്ന് വന്നതാണ് ഈ വാക്കുകളൊക്കെ. പരമദിവ്യോത്തമ പുരുഷനായ സ്വയം ഭഗവാൻ എഴുതിയതാണിത്, പറഞ്ഞ കാര്യങ്ങളാണിത്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ എന്താ പറയാ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ, ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് അല്ലെങ്കിൽ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്ന് ഉറപ്പാണ്. ആർക്കാണോ ജീവിതത്തില് ഈ കാര്യങ്ങൾ, ഭഗവാൻ ഉപദേശിച്ച ഈ കാര്യങ്ങളൊക്കെ കേൾക്കാൻ, ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ഈ ഉപദേശങ്ങളൊക്കെ കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായാൽ അങ്ങനെയുള്ള ആൾക്കാർ എന്താണ്, മുക്തരാകും എന്നുള്ളതിൽ സംശയമില്ല, ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. അജ്ഞാന തമസ് അതായത് അജ്ഞാനം. അപ്പൊ ഇരുട്ടിനെ പോലെയാണ് അജ്ഞാനം എന്ന് പറഞ്ഞാൽ. ജ്ഞാനമില്ലാത്ത സ്ഥലത്ത് എന്താണ്, ഇരുട്ടാണ്. അപ്പൊ ഭഗവാന്റെ ഈ ജ്ഞാനം വെളിച്ചമാണ്. അപ്പൊ ആ ഇരുട്ടിൽ നമ്മൾ അജ്ഞാനത്തിൽ ഇരിക്കുകയാണ്. നമ്മൾ എത്ര ഭൗതികമായ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നമ്മൾ ജ്ഞാനിയാകുന്നില്ല, നമ്മൾ അജ്ഞാനി തന്നെ. നമ്മൾ അജ്ഞാനത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഈ കാര്യങ്ങൾ, ഗീതോപദേശം, കാരണം ഇത് ഉയർന്ന ഒരു നീതിശാസ്ത്രമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത. ഈ ജ്ഞാനം നമുക്കില്ലെങ്കിൽ, നമ്മൾ എത്ര ഭൗതികമായി ഉന്നത നിലയിൽ എത്തിയാലും നമ്മൾ അജ്ഞാനി തന്നെയാണ്. അപ്പൊ ആ അജ്ഞാനം എന്ന ആ ഇരുട്ടിൽ നിന്ന് നമുക്ക് നീങ്ങണമെങ്കിൽ, ആ വെളിച്ചം വരണമെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേട്ടറിയണം. ഈ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മുക്തരാകാൻ പറ്റുമെന്നാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് 73. കാരണം 63 ശ്ലോകത്തിൽ ഭഗവാൻ എന്തു ചോദിച്ചു? 63 ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു യഥേച്ഛസി തഥാ കുരു, അതായത് വിമൃഷൈ തദശേഷേണ യഥേച്ഛസി തഥാ കുരു. സമഗ്രമായി ആലോചിച്ചതിനു ശേഷം നിനക്ക് എന്ത് ഹിതമെന്ന് തോന്നുന്നു അത് ചെയ്യാൻ ഭഗവാൻ 63 ശ്ലോകത്തിൽ പറഞ്ഞു യഥേച്ഛസി തഥാ കുരു. ഇപ്പൊ 73 ശ്ലോകത്തിൽ അർജുനൻ പറയുന്നു, എന്ത് പറയുന്നു നോക്കാം. അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ തത്പ്രസാദാൻ മയാച്യുതാ സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അപ്പൊ അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു അജ്ഞാനത്തിൽ നിന്നുളവാകുന്നതാണ് വ്യാമോഹം. അപ്പൊ ഇപ്പൊ അർജുനൻ പറയുന്നു എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ എന്താ പറയാ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ
ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? 63-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, യഥാ ഇച്ഛസി തഥാ കുരു, നിനക്ക് എന്ത് ഹിതമെന്ന് തോന്നുന്നോ സമഗ്രമായി ആലോചിച്ച് നീ ചെയ്യൂ. അപ്പൊ ഭഗവാൻ നമുക്ക് ജീവാത്മാവിനുള്ള അല്പ സ്വാതന്ത്ര്യം അത് ഭഗവാൻ ഇടയിൽ കയറില്ല, ഭഗവാൻ ആജ്ഞാപിച്ചില്ല, ഭഗവാൻ നമുക്കൊരു സ്വാതന്ത്ര്യം തന്നു. അതാണ് സനാതന ധർമ്മത്തിന്റെ മനോഹാരിത എന്ന് പറഞ്ഞാല്. കാരണം നമുക്ക് ആ സ്വാതന്ത്ര്യം ഭഗവാൻ എടുക്കുന്നില്ല, നമ്മുടെ അടുത്തുനിന്ന് ഭഗവാൻ അത് എടുക്കുന്നില്ല. ആ സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തരാണ്. നീ തന്നെ ആലോചിച്ചോ, അർജുനൻ ശിഷ്യനാണ്, ഭക്തനാണ് എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ അർജുനനെ ആജ്ഞാപിച്ചില്ല, നീ ചെയ്യണം, ഞാൻ ഭഗവാനാണ്, എന്താ പറയാ, എന്റെ ആദേശം നീ പാലിക്കണം എന്നൊന്നും ഭഗവാൻ പറഞ്ഞില്ല. ഭഗവാൻ എന്താ പറഞ്ഞു, യഥേച്ഛസി തഥാ കുരു, നിനക്ക് എന്ത് ശരി തോന്നുന്നു അത് നീ ചെയ്തോ എന്ന് പറഞ്ഞു. ആ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നു. അപ്പൊ ഇപ്പൊ 73-ാം ശ്ലോകത്തിൽ അർജുനൻ എന്താ പറഞ്ഞേ, കരിഷ്യേ വചനം തവ, അതായത് ഞാൻ ഭഗവാനെ അങ്ങ് പറയുന്ന പോലെ, അങ്ങ് ആജ്ഞ അനുസരിച്ച് സ്വയം എടുക്കുകയാണ്, ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറായി. അപ്പോ നമുക്കറിയാം എങ്ങനെയായിരുന്നു അർജുനൻ അല്ലെ, വില്ലും ശരങ്ങളൊക്കെ രഥത്തിലൊക്കെ താഴെയിട്ട് ഗാണ്ഡീവം സംസ്കൃതേ ഹസ്താത്, അപ്പൊ ഗാണ്ഡീവം പോലും കയ്യിൽ നിന്ന് വഴുതി വീഴായിരുന്നു, അത്രയും ആ ഒരു അവസ്ഥയിലായിരുന്നു അർജുനൻ അല്ലെ. അങ്ങനെയൊക്കെ ആ അവസ്ഥയിലിരുന്ന്, എന്തുകൊണ്ടാണത്? ജ്ഞാനമില്ലാത്തത് കൊണ്ട്. അതായത് ശരിയായ, അർജുനന് ജ്ഞാനമില്ല എന്നല്ല, അർജുനൻ നമ്മളെയൊക്കെ പ്രതിനിധീകരിക്കുകയാണ്, നമ്മുടെ അവസ്ഥയെ കാണിക്കുകയാണ് അർജുനൻ അവിടെ. അപ്പൊ അർജുനൻ പ്രതിനിധീകരിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും. അപ്പൊ അവിടെ ആ അർജുനൻ അങ്ങനെ ഒരു ജ്ഞാനമില്ലാത്ത, അതായത് ശരിയായ ആ ഒരു മിഥ്യാബോധം കൊണ്ട് വ്യാമോഹഭരിതനായി ഇരിക്കുകയാണ് തേരിൽ. അപ്പൊ ഭഗവാൻ ഈ ഉപദേശങ്ങളെല്ലാം നൽകി. ഇപ്പൊ ചോദിച്ചു, നിന്റെ വ്യാമോഹം തീർന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അർജുനൻ പറയാണ്, പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹമൊക്കെ തീർന്നു. അതായത് എന്റെ ആ മിഥ്യാബോധം, എങ്ങനെയാണ് മിഥ്യാബോധം വരിക? അജ്ഞാനം കൊണ്ട്. ഇപ്പൊ എനിക്ക് ശരിയായ ജ്ഞാനം കിട്ടി, അജ്ഞാനമില്ല, വെളിച്ചം വന്നു, അപ്പൊ എനിക്ക് ആ വ്യാമോഹമൊക്കെ നീങ്ങിപ്പോയി. അങ്ങയുടെ കരുണ കൊണ്ട്, ഭഗവാന്റെ കരുണ വേണം, നമ്മൾ എന്ത് പ്രയത്നിച്ചാലും അവിടെ ഭഗവാന്റെ കരുണ ഉണ്ടായിരിക്കണം. അപ്പൊ ഭഗവാന്റെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പോ ആ ബുദ്ധി, അതാ പറയുന്നത്, നഷ്ടോ മോഹ സ്മൃതിർ ലബ്ധ്വ, എനിക്ക് ആ ബുദ്ധി തിരിച്ചു കിട്ടി. ലബ്ധ്വ എന്ന് വെച്ചാൽ കിട്ടി, നഷ്ടോ മോഹ, മോഹം തീർന്നുപോയി, വ്യാമോഹം. ഇപ്പൊ സ്മൃതിർ ലബ്ധ്വ, എനിക്ക് ആ ബുദ്ധി തിരിച്ചു കിട്ടി കൃഷ്ണ. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. സംശയാത്മാ വിനശ്യതി, സംശയങ്ങൾ നമ്മളെ നശിപ്പിക്കും, പക്ഷെ ഇവിടെ സംശയങ്ങളില്ല. കാരണം ശരിയായ രീതിയിൽ അർജുനൻ മനസ്സിലാക്കി, ആ സംശയങ്ങളൊക്കെ നീക്കി, ഭഗവാൻ നീക്കിക്കൊടുത്തു, ഭഗവാൻ അർജുനന്റെ. അപ്പൊ ഇപ്പൊ പറയാം, ഞാൻ ദൃഢനാണ്, ദൃഢനിശ്ചയത്തോടെ നിൽക്കാണ്, സംശയങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നു, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇതാണ് അവിടുത്തെ ആ ജേർണി, എന്താ പറയാ, അർജുനന്റെ ആ ജേർണി, ആ യാത്ര. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. അപ്പൊ അതാ പറയുന്നത്, ജ്ഞാനമുള്ളിടത്ത് മോഹം ഉണ്ടാവില്ല, അജ്ഞാനമില്ലാത്തടത്താണ് ഈ മോഹം വരിക. അതായത് ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അമ്മ, ഇതെന്റെ ബന്ധുക്കൾ, ആ ശാരീരികമായിട്ടുള്ള ആ ബന്ധം നമ്മളെപ്പോഴും മോഹത്തിൽ നിന്ന് ജനിക്കുന്നതാണ്. അതൊക്കെ എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവത് സേവകന്മാരാണ്, നമ്മളെന്താണ്, ഭഗവത് ദാസന്മാരാണെന്ന ബോധം തന്നെയാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിൽ ഭഗവാന്റെ നിത്യസേവകരാണെന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം. അതാണ്. അല്ലെങ്കിൽ എന്താണ്? ജ്ഞാനമില്ലാത്തടത്ത് മോഹം ഉണ്ടായിരിക്കും. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും, ഇതാണ് ഈ ജീവാത്മാക്കള് എന്താ ചെയ്യുന്നത്? ഈ സ്വരൂപം, മൂലസ്വരൂപമായിട്ടുള്ള ഈ കാര്യം മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്നും ജീവൻ വിശ്വസിക്കുന്നു. നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുമ്പോ എന്താണ്? നമ്മൾ ആധിപത്യ ഭ്രമം വരികയാണ്, എല്ലാത്തിനും കീഴടക്കണം എന്നുള്ള ആ തോന്നൽ വരികയാണ്. കാരണം ഞാൻ എന്തോ നേടി, കുറച്ച് വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും സമ്പത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഭൗതികമായിട്ട് ഞാൻ എല്ലാരേക്കാൾ മുന്നിലാണ്, ശ്രേഷ്ഠനാണ് എന്നൊക്കെ ചിന്തിച്ച് ഞാൻ ഉടമയാണെന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് എത്തുന്നു. ആര്? ജീവാത്മാവ്. ആ മൂലമായിട്ടുള്ള അസ്തിത്വം അത് മറന്നു പോവാണ്. ദാസൻ എന്ന അസ്തിത്വം മറന്ന് ഭൗതിക ലോകത്തിന് കീഴടക്കാനുള്ള ഭ്രമത്തിൽ എന്താണ്, ഉടമയാണെന്ന് വിശ്വസിക്കുന്നു. ഭഗവാന്റെയോ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായാൽ ഈ മോഹം ഒഴിയും. അതുകൊണ്ടാ പറയുന്നത്, ജീവിതത്തിൽ നമുക്കൊരു ആധ്യാത്മിക ജ്ഞാനം വേണം, ആധ്യാത്മിക ഗുരു ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് ഈ മിഥ്യമായിട്ടുള്ള ഈ മോഹമൊക്കെ നമുക്ക് നീങ്ങി കിട്ടുള്ളൂ. ഇതൊക്കെ അജ്ഞാനമാണ്. എത്ര നമ്മൾ വെളിച്ചത്തിലിരുന്നാലും നമുക്ക് ഇതൊക്കെ നമ്മളെ ഇരുട്ടിൽ തന്നെയാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അതുപോലെ ആയിരിക്കും. അപ്പൊ ഈ ആധിപത്യ ഭ്രമം അല്ലെങ്കിൽ ഈ കീഴടക്കാനുള്ള ഭ്രമം, ഉടമയാണെന്നുള്ള തെറ്റിദ്ധാരണ, ഇതൊക്കെ മാറണമെങ്കിൽ, നമ്മൾ ദാസനാണെന്നുള്ള ബോധ്യം നമുക്ക് വരണമെങ്കിൽ നമുക്ക് ആരുണ്ടായിരിക്കണം ജീവിതത്തിൽ? ഭഗവാന്റെ ഉത്തമ ഭക്തന്റെ കരുണ ഉണ്ടായിരിക്കണം. ഭഗവാന്റെ അല്ലെങ്കിൽ ഉത്തമ ഭക്തന്റെ ആ കരുണ ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ഈ മോഹങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ദൂരെയാകുള്ളൂ. അതാണ് പറയുന്നത്. ഇതിപ്പോ ലാസ്റ്റ് ഭാഗം. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമം അശ്രൗഷം അദ്ഭുതം രോമഹർഷണം
സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണൻ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സഞ്ജയൻ പറയാണ്, സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധകളത്തിൽ നടക്കുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം കണ്ടിട്ട് ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞ് ഇതെല്ലാം ഇപ്പൊ കൃഷ്ണാർജുനന്മാർ മഹാത്മാക്കൾ ആരാണ്? കൃഷ്ണനും അർജുനനും തമ്മിൽ നടക്കുന്ന ഈ മഹത്തായ ആ സംഭാഷണം കേട്ടുകൊണ്ട് ഇപ്പോ ആരാ പറയുന്നത്? സഞ്ജയൻ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു, എനിക്ക് കോൾമയിൽ കൊള്ളുന്നു ഞാൻ. അത്ഭുതകരമായ സംഭാഷണമാണ് ഇത്. പവിത്രമായ ദിവ്യമായ രണ്ടുപേരുടെയും, ആ മഹാത്മാക്കളായ രണ്ടുപേരുടെയും സംഭാഷണം ഞാൻ കേട്ട് എനിക്ക് അത്ഭുതകരമായിട്ട് തോന്നുകയാണ്. ഭഗവാന്റെ ആ ഒരു വാക്കുകളൊക്കെ നേരിട്ട് അനുഭവിക്കുന്ന പോലെയാണ് സഞ്ജയന് തോന്നുന്നത്. കാരണം ദിവ്യ ദൃഷ്ടി കൊണ്ട് എല്ലാം കേട്ടുകൊണ്ടും അതൊക്കെ നേരിട്ട് അനുഭവിക്കുന്നത് ഒരു ആ പ്രതീതിയാണ് സഞ്ജയന് തോന്നുന്നത്. അപ്പൊ അത് പറയാൻ ആരോട്? രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രനോട് പറഞ്ഞു കൊടുക്കാണ്. വ്യാസപ്രസാദാ ശ്രുതവാനേത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. ഇവിടെ പറയുന്നു, യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത്. അപ്പൊ ആരാണ്? യോഗേശ്വരനായ കൃഷ്ണനാണ്, സ്വയം ഭഗവാൻ തന്നെയാണ് അർജുനന് ഈ പരമരഹസ്യമായ കാര്യങ്ങളൊക്കെ ഉപദേശിച്ചത്. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോ വ്യാസദേവന്റെ അനുഗ്രഹം, ആരാണ്? വ്യാസന്റെ ശിഷ്യനാണ് സഞ്ജയൻ. അതുകൊണ്ട് വ്യാസദേവരുടെ ആ ശിഷ്യത്വം എടുത്തുകൊണ്ട് എന്താണ്, അങ്ങനെ ഒരു അനുഗ്രഹം കൂടി സഞ്ജയന് കിട്ടാണ്. അതായത് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ ദിവ്യ നേത്രങ്ങൾ കിട്ടി. ആ ദിവ്യ നേത്രം മൂലം എന്താണ് കാണുകയാണ്, ഏത് ഈ യുദ്ധകളത്തിൽ നടക്കുന്ന ഈ രണ്ടുപേരുടെയും സംഭാഷണങ്ങളൊക്കെ കേൾക്കാണ്. അവിടെ എന്താ നടക്കുന്നതൊക്കെ കാണുകയാണ് ആര്? സഞ്ജയൻ. അപ്പൊ പറയാണ്, ആ വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ആരാണ്? സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തനിക്കറിയാൻ സാധിച്ചത് വ്യാസപ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇതൊക്കെ സഞ്ജയന്റെ കഴിവല്ല, സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് ആ ഒരു ഭാഗ്യം ലഭിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദിവ്യ നേത്രങ്ങൾ കിട്ടിയതും ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഇടവന്നതെന്നൊക്കെ അതൊരു ആ വ്യാസദേവന്റെ പ്രസാദമാണ്, ആ ഗുരുവിന്റെ പ്രസാദമാണ് എന്നൊക്കെ സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല. അപ്പൊ എന്താണ്? കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെ നേടണം? നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് നേരിട്ടല്ല നേടേണ്ടത്, ഗുരുവിലൂടെയാണ് എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. രാജൻ സംസ്മൃത്യ സംവാദം വിധം അദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ ഇതാരാ പറയുന്നത്? ഇത് നമ്മുടെ ആ സഞ്ജയൻ പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഈ അവരുടെ സംവാദം, രണ്ടുപേരുടെയും കൂടി ആ സംഭാഷണം, ദിവ്യമായ പവിത്രമായ ആ സംഭാഷണം കേട്ടുകൊണ്ട് ആ അത്ഭുതകരമായ ആ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് കേട്ടതിന് ശേഷം, അതാ നമ്മൾ പറയുന്നത്, കേൾക്കുന്നത് നമ്മൾ സ്മരണം ചെയ്യുക, ഓർക്കുക, വീണ്ടും വീണ്ടും ഓർക്കുക. അതാണ് മനനം. നമ്മൾ മനനം ചെയ്യുക, കേട്ട കാര്യങ്ങളെ വീണ്ടും വീണ്ടും ഓർക്കുക. അപ്പൊ എന്താ പറയുക? വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്ന് സഞ്ജയൻ പറയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും അല്ലെ, നമ്മളിപ്പോ 5000 വർഷങ്ങൾ കഴിഞ്ഞു, നമ്മൾ ഇപ്പോഴും ഇരുന്ന് ഭഗവാന്റെ ആ ഒരു ഭഗവത്ഗീത കാര്യങ്ങൾ നമ്മളിപ്പോ കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. അപ്പൊ നമുക്കിത്ര സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ, നമുക്കിത്ര ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ, അന്ന് നേരിട്ട് കാണാനിട വന്ന ആ സഞ്ജയന്റെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലെ. അത് നേരിട്ട് കാണാനും അത് കേൾക്കാനും അതൊക്കെ അനുഭവിക്കാനും പറ്റിയ ആ സഞ്ജയന്റെ ആ ഒരു സന്തോഷമാണ് അത് കാണാൻ കഴിയും നമുക്ക്. ആ ഒരു അനുഭൂതിയാണ് അല്ലെ, വീണ്ടും വീണ്ടും ഓർത്തോർത്ത്, അത് കേട്ടതിനെ വീണ്ടും വീണ്ടും ഓർത്തോർത്ത് നിമിഷം ആനന്ദപുളകിതനാകുന്നു. അപ്പൊ നേരിട്ടല്ലെങ്കിലും പക്ഷെ ആ ദിവ്യ നേത്രങ്ങൾ കൊണ്ട് കാണാനുള്ള ഒരു ആ അവസരം കിട്ടി ഗുരുവിന്റെ ആ ഒരു അനുഗ്രഹം മൂലം. എന്നിട്ട് സഞ്ജയന് അത് അനുനിമിഷം ആനന്ദം കൊടുക്കുന്നു. സഞ്ജയന്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. ആർക്കാണോ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചത്, അതായത് കൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ഗീതോപദേശം പൂർണ്ണമായി ഒരു ഗുരുവിന്റെ സഹായത്താൽ ആർക്കാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്, കൃഷ്ണാവബോധം അദ്ദേഹത്തിന് ഉദിക്കും. തത്ഫലമായി അയാൾക്ക്
ജ്ഞാനം വർദ്ധിച്ചു വരും. അപ്പൊ കൃഷ്ണന്റെ ഈ ഗീത ഉപദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ്, നമ്മുടെ ജ്ഞാനം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അപ്പോ എന്താ പറയാ, നൈമിഷകമായല്ല, അതായത് താൽക്കാലികമല്ല. ഇതൊക്കെ ഇപ്പൊ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സുഖം എന്ന് പറഞ്ഞാൽ നൈമിഷമാണ്. അത് നൈമിഷികമായിട്ടുള്ള സുഖമാണ്. അതായത് മൊമെന്ററി പ്ലഷർ എന്ന് നമ്മൾ പറയും. അതായത് അതിനെ ഒരു ശാശ്വതമായ ദീർഘാവധി കിട്ടില്ല. അത് കുറച്ചു കാലത്തേക്കേ ഉണ്ടാവുള്ളൂ. ഏതൊരു സുഖവും സന്തോഷവും നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികമാണ്. നമുക്ക് 5-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്താണ്, ഭോഗൈശ്വര്യ പ്രസക്താനം തയാപഹൃത ചേതസ. അതേപോലെ വീണ്ടും ഭഗവാൻ പറയുന്നത് ഏഹി സംസ്പർശജാ ഭോഗ, എന്താണ്, ഇതൊക്കെ എങ്ങനെയാണ്, ആദ്യന്തവന്ത കോന്തേയ നതേഷു രമതേ ബുധാഹ. അതായത് ഇതിനൊക്കെ ഒരു തുടക്കമുണ്ടെങ്കിൽ അതിനൊരു അവസാനവും ഉണ്ട്. നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ താൽക്കാലികമാണ്, പക്ഷെ അതിന് ശാശ്വതമായ ആനന്ദം തരാൻ കഴിയില്ല. പക്ഷെ ഭഗവാന്റെ ഭഗവത്ഗീത അങ്ങനെയല്ല. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മുടെ ജ്ഞാനം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അത് നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളല്ല, നിരന്തരമായി തന്നെ ജീവിത ആനന്ദം അനുഭവപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ ഓരോരുത്തർക്കും ഇത് നമ്മുടെ ആ ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കാൻ കഴിയും. അതാണ് ഭഗവാന്റെ വാക്കുകൾ. അതായത് ഭഗവാന്റെ ഗീതോപദേശത്തിനുള്ള ആ ഒരു ഗുണം. അതായത് ജ്ഞാനം വർദ്ധിച്ചു വരും, നമുക്ക് എന്നെന്നും നമുക്ക് നിരന്തരമായ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ ഇടവരും എന്നാണ് ഭഗവാൻ പറയുന്നത്. സഞ്ജയൻ പറയുന്നത്. തച്ച സംസ്കൃത്യ രൂപം അത്യദ്ഭുതം ഹരേഹേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഇത് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല സഞ്ജയൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഞ്ജയൻ എന്താ കാണുന്നത്, ഭഗവാന്റെ ദിവ്യ നേത്രങ്ങൾ കൊണ്ട് കാണാണ്. ആ യുദ്ധകളത്തിലെ സംഭാഷണം, രണ്ടുപേരുടെയും സംഭാഷണം കേൾക്കുന്നു, അവരുടെ ഭഗവാന്റെ വിശ്വരൂപം എല്ലാം കണ്ടു, എല്ലാം കാണുന്നു, കേൾക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പൊ പറയാണ്, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും, ശ്യാമസുന്ദര രൂപമായ കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുകയാണ്, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ നമുക്കിത് ഭൗതികമായിട്ട് കിട്ടുന്ന ഒന്നല്ല, പക്ഷെ ഇത് ആധ്യാത്മിക കാര്യങ്ങളാണ്. അതായത് ഭഗവാന്റെ എന്തും അതീന്ദ്രിയ കാര്യങ്ങളാണ്. അത് ഭഗവാന്റെ കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ജീവാത്മാവിന് അനുഭവിക്കുന്ന ഒരു സാധാരണമായിട്ടുള്ള കാര്യമാണിത്. ആനന്ദം തോന്നുക, സന്തോഷം തോന്നുക, ഇതൊക്കെ ഭഗവാന്റെ കാര്യങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ പറയുന്നു, വീണ്ടും വീണ്ടും എനിക്ക് സന്തോഷമുണ്ടാകുന്നു. ഇതൊക്കെ ആരോടാ പറയുന്നേ, ധൃതരാഷ്ട്രരോട്. അന്ധനായ ധൃതരാഷ്ട്രരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ ചിത്രത്തിൽ കാണാം. നമുക്കപ്പൊ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കാണ് സഞ്ജയൻ ഇതൊക്കെ. ലാസ്റ്റ് ശ്ലോകമാണ്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പോ ലാസ്റ്റില് കൃഷ്ണന്റെ എന്താ പറയാ, അർജുനന്റെ എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കണ്ടുകൊണ്ട് ഇപ്പൊ പറഞ്ഞു കൊടുക്കാണ്. എന്താണ്, എത്ര യോഗേശ്വര കൃഷ്ണ, എവിടെയെല്ലാം യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടേക്കോ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണമായ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് ഇവിടെ ലാസ്റ്റ് ശ്ലോകത്തില് എന്താ പറയാ സഞ്ജയൻ അഭിപ്രായം പറയുന്നത്? അതായത് ധൃതരാഷ്ട്രർ അന്ധനാണ്. അന്ധന്റെ ഒരു ചോദ്യത്തിലാണ് നമുക്ക് ഈ ഭഗവത്ഗീത തുടങ്ങിയത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ, അതല്ലേ ചോദിച്ചേ. അവിടെ ആ യുദ്ധക്കളത്തിൽ ഒരുങ്ങി നിൽക്കുന്ന ആ രണ്ടുപേർക്ക് അവിടെ തമ്മിൽ എന്താ നടക്കുന്നത്, അത് അറിയാനുള്ള ആകാംക്ഷ ഉണ്ട് ഇവിടെ. ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അതായത് അവിടെ ഒത്തുതീർപ്പാക്കിയോ, ഇനി യുദ്ധം നടക്കില്ലേ, ഇതൊക്കെ ചിന്തിക്കുകയാണ്. പക്ഷെ ധൃതരാഷ്ട്രർക്ക് ഒരു തോന്നലുണ്ടായിരുന്നു. അതായത് ആ യുദ്ധക്കളത്തിൽ ആരാണ്? ദുര്യോധനന്റെ കൂടെ ആരൊക്കെയുണ്ട്? ഭീഷ്മരുണ്ട്, മഹാരഥികളായ ഇവരൊക്കെ ഉണ്ട്. ആരാണ്? ഭീഷ്മരുണ്ട്, കർണനുണ്ട്, ദ്രോണരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ മകന് ജയം സംഭവിക്കുമോ, എന്റെ മകൻ എന്തെങ്കിലും എന്റെ മകന് വിജയം എന്താ പറയാ സംഭവിച്ചു കഴിഞ്ഞാല് എന്റെ മകന് രാജ്യം കിട്ടും, ഇതൊക്കെ കിട്ടും എന്നുള്ള ഒരു തോന്നല് ധൃതരാഷ്ട്രക്കുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്, എന്താ പറയാ, അങ്ങ് വിജയത്തെ കുറിച്ച് ചിന്തിക്കുന്നു. അവരൊക്കെ ഉണ്ടായിട്ട്, അതായത് ധൃതരാഷ്ട്രനുണ്ട്, എന്താ ചിന്തിക്കുന്നേ, ദ്രോണനുണ്ട്, ഭീഷ്മരുണ്ട്, കർണനുണ്ട് എന്നൊക്കെ ചിന്തിച്ച് വിജയത്തെ കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇതാണ്, അതായത് എന്റെ അഭിപ്രായം ഇതാണ്. അതുകൊണ്ടാണ് സഞ്ജയന്റെ അഭിപ്രായം പറയണേ. പക്ഷെ എവിടെ കൃഷ്ണനുണ്ടോ, എവിടെ ബില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് വിജയം, അവിടെയാണ് സർവ്വ ഐശ്വര്യവും അസാധാരണ ശക്തി നീതിയൊക്കെ, അവിടെയാണ് സർവശ്രേയസ്സും അവിടെയാണെന്ന് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ധൃതരാഷ്ട്രന്റെ തന്റെ കക്ഷിക്ക് ജയം ലഭിക്കും എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു തോന്നൽ ഉള്ളത് കൊണ്ട് ഇതെന്റെ അഭിപ്രായമാണെന്ന് ഇത് പറയാം. അപ്പൊ നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലും ഇത് കേട്ടിട്ടില്ലല്ലേ, എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോർഭൂതിർ ധ്രുവാനീതിർമതിർമമ. അതപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത്
എപ്പോഴും ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ കുറിച്ച് എന്താ പറയാ, നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഭഗവത്ഗീതയുടെ സാരം. എന്താണ്? ഭഗവാന്റെ ഭക്തനായി തീരുക, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക, സർവ്വകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അവിടെ ഉണ്ടെങ്കിൽ എന്താണ്? ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, അവിടെ വിജയം ഉണ്ടായിരിക്കും എന്നാണ്. ഇത് ആരാ പറഞ്ഞത്? സഞ്ജയന്റെ അഭിപ്രായം സഞ്ജയൻ പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഓരോരുത്തർക്കും യുദ്ധം പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. പക്ഷെ അവിടെ അർജുനൻ എന്താണ്? അവനവന്റെ ആൾക്കാരെ കാണുമ്പോൾ യുദ്ധരംഗത്തിൽ വ്യാമോഹം കൊണ്ട് എന്താണ്? യുദ്ധത്തിന് വിസമ്മതിക്കുകയാണ്, ചെയ്യുന്നില്ല. പക്ഷെ അവിടെ ആ ധർമ്മസങ്കടത്തിലായി പോയി, തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായി പോയി. ആര്? അർജുനൻ. അങ്ങനെ തളർന്നിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ്? ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളും അതുപോലെ തന്നെ തളർന്നിരിക്കും. ജീവിതത്തിൽ എന്ത് ചെയ്യണം? നമുക്കും വ്യാമോഹം ഉണ്ടായിരിക്കും. അതായത് ശരിയാണോ തെറ്റാണോ, ചെയ്യണോ വേണ്ടേ എന്നുള്ള പല സംശയങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ നമ്മളും തളർന്നു പോകും, ധർമ്മസങ്കടത്തിലാകും. എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അർജുനൻ ചെയ്ത പോലെ ഭഗവാനെ ഗുരുവായി സ്വീകരിച്ച് ഭഗവാന്റെ കാൽക്കൽ വീണു ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടേ? കലിയുഗ ധർമ്മമായ എന്താണ്? ഹരിനാമ സങ്കീർത്തനം, നാമജപം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തളരുന്ന ഓരോ നിമിഷത്തിലും ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാന്റെ ആ ഭാഗ്നയാൽ നമ്മൾ എന്തപ്പോ അർജുനൻ പറഞ്ഞേ? കരിഷ്യേ വചനം തവ. അത് നമുക്ക് ഓർമ്മയുണ്ടാവണം. ഓരോ നിമിഷത്തിലും നമുക്ക് ഈ വാക്ക് ഓർമ്മ വരണം. കരിഷ്യേ വചനം തവ. കൃഷ്ണ, ഭഗവാനെ അങ്ങ് പറയുന്ന പോലെ, അങ്ങ് പറഞ്ഞിട്ടുള്ള പോലെ ഭഗവത്ഗീതയിലെ അതേപോലെ ഞാൻ പ്രവർത്തിക്കാനും ഞാൻ എന്താ പറയാ അതേപോലെ അനുസരിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ്. നമ്മളും ഓരോരുത്തരും ജീവിതത്തിൽ തളരുമ്പോൾ നമ്മളും എഴുന്നേറ്റ് നിൽക്കണം. നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ആരാണ്? കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ എന്നുള്ള അരിഷഡ് വർഗങ്ങളാണ് നമ്മുടെ ഉള്ളിലേ ഉള്ള ആറ് ശത്രുക്കള്. നമുക്ക് പുറമേ അല്ല യുദ്ധം ചെയ്യേണ്ടത്, നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടത്. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? കരിഷ്യേ വചനം തവ എന്ന വാക്കുകൾ ഓർത്തുകൊണ്ട് അർജുനനെ പോലെ ഭഗവാന്റെ ആ ഗീതോപദേശം എന്താണോ അത് ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തളരുമ്പോൾ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യണം. ജീവിതം എന്ന ആ യുദ്ധം നമ്മൾ നേരിട്ടേ മതിയാവുള്ളൂ, നമ്മൾ അത് ചെയ്യണം. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവത്ഗീതയുടെ ഭഗവാന്റെ ഈ അമൃതതുല്യമായ ഭഗവാന്റെ വാണി അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഗീതോപദേശം എല്ലാവർക്കും ഒരു എന്താ പറയാ ധൈര്യം നൽകിക്കൊണ്ട് തണലായി അഭയമായി മുന്നോട്ട് നയിക്കട്ടെ എല്ലാവരെയും എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓം തത്സത്. കൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്, ശ്രീല പ്രഭുപാദ് കീ ജയ്. ഹരേ കൃഷ്ണ. അങ്ങനെ ഇവിടെ 18-ാം അധ്യായം അവസാനിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. ലാസ്റ്റ് ക്വസ്റ്റ്യൻസ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം ലാസ്റ്റ്. യഥേച്ഛസി തഥാ കുരു എന്നത് എന്താണ് അർത്ഥം? എന്താ അർത്ഥാക്കുന്നത്? ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. അത് അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാൻ അല്പ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ജീവാത്മാക്കൾക്കുള്ള അല്പ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ എന്താ പറയാ ഇടപെടുന്നില്ല എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതാണ്. ഓക്കെ. അടുത്തത് ഭഗവത്ഗീതയുടെ കാതൽ എന്താണ്? കാതൽ എന്താണ്? പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. അതെ, അതാണ്. ഹരേ കൃഷ്ണ. അടുത്തത് എങ്ങനെയുള്ളവർക്ക് ഈ ജ്ഞാനം ഉപദേശിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്? തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്തത് കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ഒരു ആധ്യാത്മിക ഗുരുവിലൂടെയാണ് ജ്ഞാനം നേടേണ്ടത്. ആധ്യാത്മിക ഗുരുവിലൂടെയാണ്. അടുത്തത് കഴിഞ്ഞോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തോടുകൂടി നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാതാജി ഇങ്ങനെ ഒരു അറിവ് തന്നതിന് മാതാജിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഒത്തിരി നന്ദി മാതാജി. നമ്മളൊരു നിമിത്തം, ഉപകരണം മാത്രമാണ്. ഭഗവാന്റെ ആ ഒരു കാര്യത്തിൽ, സേവനത്തിൽ ഒരു ഉപകരണം മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ ഗുരുക്കളിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടിയോ ആ ജ്ഞാനമാണ് നമ്മൾ പകർന്ന് നൽകുന്നത്. അതാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ജ്ഞാനം നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് മറ്റുള്ളവരിലേക്ക്, ഒരു നിമിത്തം മാത്രമായിട്ട്.